ഹരേ കൃഷ്ണ. ക്ലാസ് തുടങ്ങാം കേട്ടോ. ഓമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ തഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണചൈതന്യദേവം ശ്രീരാധ കൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മളിപ്പോ എത്രാമത്തെ അധ്യായത്തിലാണ്? ഏഴാമത്തെ അധ്യായത്തിലാണ് അല്ലെ? ഏഴാമത്തെ അധ്യായമാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിൽ ആദ്യത്തെ ഭാഗത്ത് എന്താ പറഞ്ഞത്? നമ്മൾ എങ്ങനെയാണ് അവസാനിപ്പിച്ചത്? ഭഗവാൻ എന്താണ് ഭക്തിയോഗത്തിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഭഗവാൻ ആരാണ് നമുക്ക് പറഞ്ഞു തരാണ് ഇപ്പോ. അതാണ് ആ ജ്ഞാനം. നമ്മൾക്ക് ജ്ഞാനവിജ്ഞാന യോഗം എന്നാണ് എന്ന് പറയുന്നത്. അപ്പോ ജ്ഞാനം എന്നുള്ള പറയുന്നതാണ് ഭഗവാനെ കുറിച്ചുള്ള അറിവ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ അവസാനം എന്താണ് പറഞ്ഞത്? ദൈവിഹേഷ ഗുണമയി മമമായ ദുരത്യ മാമേ വായേ പ്രഭത്തിന്റെ മായാമേതാന്തരം. അപ്പൊ അതിലെന്താ പറയുന്നത്? ഭഗവാൻ മായ എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ. ഹരേ കൃഷ്ണ. ആരുടെയോ 2 ഡിവൈസ് ഓൺ ആയിട്ടുണ്ട്, അതുകൊണ്ട് എക്കോ വരുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഓക്കെ. അപ്പോ എന്താണ് 3 പ്രകൃതി ഗുണങ്ങൾ. അപ്പൊ ഇതിൽ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ മായയാണ്. മായ എന്ന് പറയുന്നതും ഭഗവാന്റെ ശക്തിയാണ്. അപ്പൊ ആ മായ കീഴടക്കണം. 3 പ്രകൃതി ഗുണങ്ങൾക്ക് മേലെ പോയാലാണ് ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കുക എന്നുള്ളതാണ് പറയുന്നത് ഇവിടെ. അപ്പം പക്ഷെ അതിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. കാരണം എന്താണ്? അതും ഭഗവാന്റെ ശക്തി തന്നെയാണ്. അതുകൊണ്ട് എങ്ങനെയുള്ളവർക്കാണ് അത് നിയന്ത്രിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ? ഭഗവാന് പൂർണ്ണമായും സമർപ്പിക്കുന്ന ആൾക്കാർക്ക്, പൂർണ്ണമായും ഭഗവാനെ ശരണാഗതി പറയുന്ന ആൾക്കാർക്ക് മാത്രമാണ് ഈ മായയെ തോൽപ്പിക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാതെ ഞാൻ നിയന്ത്രിക്കാൻ സാധിക്കും, എന്നെ കൊണ്ട് സാധിക്കും എന്നുള്ള വാശി കൊണ്ട് മായയെ നിയന്ത്രിക്കാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും സാധ്യമല്ല എന്നാണ് പറയുന്നത്. കാരണം ഭഗവാന്റെ കാരുണ്യമില്ലാണ്ട് ഭഗവാന്റെ ഏതൊരു ശക്തിയെയും നമ്മൾക്ക് തോൽപ്പിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അതാണ് ഭഗവത് ചരണാശ്രയം കൊണ്ട് മാത്രം ഇത് സാധ്യമാണെങ്കിൽ ബുദ്ധിശാലികളും പ്രവൃത്തി നിരതരുമായ. ഇതിനി അടുത്ത ശ്ലോകമാണ് കേട്ടോ, 15ാമത്തെ ശ്ലോകമാണ്. നമാം ദുഷ്കൃതിനോ മൂഢ പ്രപദ്യന്തേ നരാധമാഹ മായയാപഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതാഹ. പിനി എന്താ പറയുന്നത്? ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യാധമന്മാരും മായാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരരുമായ അസുരന്മാർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമാം ദുഷ്കൃതിനോ. ഇനി 4 തരത്തിലുള്ള ആൾക്കാരുണ്ട്. അവരെ ഒരിക്കലും ഭഗവാന്റെ അടുത്ത് എത്തില്ല എന്ന് പറയുന്നത്. ആരൊക്കെയാണ് അവര് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എന്താണ്? നമാം ദുഷ്കൃതിനോ മൂഢ. ആദ്യത്തെ എന്താ പറഞ്ഞത്? മൂഢന്മാര്. പിന്നെ ആരാണ് ഈ മൂഢന്മാരെന്ന് പറഞ്ഞാൽ? എങ്ങനെയാണ് മൂഢന്മാര് പൊതുവെ നമ്മൾ കമ്പയർ ചെയ്യുക ശരിക്കും വന്നു കഴിഞ്ഞിട്ട് കഴുതയോടായിട്ടാണ് ഇത് പറയാ കേട്ടോ. എന്താ കാരണം എന്നുണ്ടെങ്കിൽ കഴുത എന്താ ചെയ്യുക? കഴുത രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുക്കും. കാരണം അതിനെ കൊണ്ട് എല്ലാം അത്രയും എന്താണ് ചുമടെടുപ്പിക്കുന്ന ഇതല്ലേ, മൃഗങ്ങളായിട്ടാണ് കഴുതയെ പറയുക അല്ലെ. അപ്പൊ അവരെ ഓണർ എന്താ ചെയ്യുക? രാവിലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കഴുത്തിന്റെ അവിടെ ഉണ്ടല്ലോ, അവിടെ നിന്ന് ഒരു വടി മാതിരി ഈ കഴുത്തിലത്തെ ഒരു ഇതായിട്ട് ബന്ധിപ്പിച്ചൊരു ഒരു ചെറിയ പീസ് വടി കെട്ടി വെച്ചിട്ട് അതിന്റെ എൻഡിൽ വന്നിട്ട് കുറച്ച് പുല്ലിട്ട് വിടും ഇത്ര. അപ്പൊ ഈ കഴുതയുടെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്റ്റെപ്പ് നടക്കുമ്പോഴും അടുത്ത സ്റ്റെപ്പിൽ എനിക്ക് ആ പുല്ല് കിട്ടും എന്നാണ്.
പക്ഷെ അത് നീങ്ങുന്നതോടൊപ്പം അതിന്റെ ഡിസ്റ്റൻസ് മാറൂലോ, അത് അറിഞ്ഞുകൂടാ കഴുതയ്ക്ക്. അപ്പൊ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് ഭാരം ചുമക്കും ഈ ഒരു കുറച്ച് പുല്ലിന് വേണ്ടിയിട്ട് ആ കഴുത. അവസാനം എന്ത് ചെയ്യും, വൈകുന്നേരം ആകുമ്പോ ഓണർ വന്നു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിനെ അഴിച്ചു കഴിഞ്ഞിട്ട് ആ പുല്ലിട്ട് കൊടുക്കും. അപ്പൊ ഈ കഴുതയുടെ വിചാരം എന്താണെന്നുണ്ടെങ്കിൽ ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാൻ നടന്നു കഴിഞ്ഞിട്ട് ഈ വൈകുന്നേരം ഇത്ര കഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടാണ് ആ പുല്ല് കിട്ടണേന്നാണ്. എന്നാൽ ഇതിൽ നിന്ന്, ഈ ബന്ധനത്തിൽ നിന്ന് ഒന്ന് മോചിതനായി കഴിഞ്ഞിട്ട് ഒന്ന് ഓടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പ്രകൃതിയിൽ ഇഷ്ടത്തിൽ പുല്ലുണ്ട്, നമ്മൾ അതിന് തിന്നാനായിട്ട്, അതിന് വിശപ്പ് മാറ്റാനായിട്ട് എന്നുള്ള ബോധം അതിനുണ്ടാവില്ല. അപ്പൊ അതുപോലെയാണ് ഈ മൂഢന്മാര് എന്നാണ് പറയുന്നത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എന്തിനു വേണ്ടിയിട്ടാണ് അവരുണ്ടാക്കുന്നത്? ഭൗതിക സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കറിയില്ല യഥാർത്ഥത്തിലുള്ള സുഖം എന്ന് പറയുന്നത് ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നതാണ്, ഭഗവാനെ കുറിച്ച് അതിന് ഇത്രയും കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല എന്നുള്ളത്. പക്ഷെ എന്താണ് അവർ ചെയ്യുന്നത്? എന്താണ്, തന്റെ മക്കൾക്ക് വേണ്ടിയിട്ട്, തന്റെ എന്താണ് ഭാര്യയ്ക്ക് വേണ്ടിയിട്ട്, സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അതിന്റെ പിന്നാലെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ആൾക്കാരാണ് മൂഢന്മാർ. കാരണം അവർക്ക് ഒരിക്കലും ഭഗവാനെ ആലോചിക്കാനുള്ള സമയം കിട്ടില്ല. അപ്പൊ അങ്ങനത്തെ ആൾക്കാർ ഒരിക്കലും ഭഗവാന്റെ അടുത്തെത്തില്ല എന്നുള്ളതാണ്. അടുത്തത് ഏതാണ്? നരാധമന്മാരാണ്. ഹരേ കൃഷ്ണ. ഭഗവത് ചരണാശ്രയം കൊണ്ട് മാത്രം ഇത് സാധ്യമാണെങ്കിൽ ബുദ്ധിശാലികളും പ്രവൃത്തി നിരതരമായവർക്ക് എന്തുകൊണ്ട് ലളിതമായ ഈ ഉപായം സ്വീകരിച്ചുകൂടാ? അപ്പൊ അതാണ് പറഞ്ഞത്, ഭക്തി സേവനങ്ങൾ ഏറ്റവും എളുപ്പമുള്ള മാർഗമാണെങ്കിൽ എന്തുകൊണ്ടാണ് എല്ലാവരും ആ മാർഗത്തിലേക്ക് വരാത്തത് എന്നുള്ളതാണ് ഇവിടെ ചോദിക്കുന്നത്. ഭഗവത്ഗീത ഈ ചോദ്യത്തിന് സ്പഷ്ടമായ ഉത്തരമാണ് നൽകുന്നത്. ബ്രഹ്മാവ്, ശിവൻ, കപിലൻ, കുമാരന്മാർ, മനു, വ്യാസൻ, ദേവലൻ, അസിതൻ, ജനകൻ, പ്രഹ്ലാദൻ, ബലി എന്നിവരും പിൽക്കാലത്ത് മാധ്വാചാര്യർ, രാമാനുജാചാര്യർ, ശ്രീ ചൈതന്യ മഹാപ്രഭു എന്നിവർ ഭഗവാന്റെ പാദങ്ങളിൽ ശരണം തേടിയവരാണ്. തത്വചിന്തകരോ ശാസ്ത്രജ്ഞരോ വിചക്ഷണരോ ഭഗവാന്റെ മാർഗത്തെയോ പദ്ധതിയെയോ സ്വീകരിക്കാറില്ല. അവർക്ക് ദൈവത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ല. അപ്പൊ എങ്ങനത്തെ ആൾക്കാർക്കാണ് ഭഗവാനെ കുറിച്ച് അറിവില്ലാത്തത്? തത്വചിന്തകന്മാര്, ശാസ്ത്രജ്ഞന്മാര്, അവരെന്താ പറയുന്നത്? ഈ ഭൗതിക പ്രകൃതിയിൽ നിന്നാണ് എല്ലാം ഉണ്ടായിട്ടുള്ളത്, ബിഗ് ബാങ് തിയറി, അതായത് ഈ ഒരു പൊട്ടിത്തെറിയിൽ കൂടി ഉണ്ടായതാണ് ഇതെല്ലാം, അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അവർക്ക് ദൈവത്തിന്റെ ഒരു കൺസെപ്റ്റ് ഇല്ല. അവർ ദൈവത്തിനെ പറ്റി ആലോചിക്കാറുമില്ല. എല്ലാം നമ്മളുടെ കൺമുമ്പിൽ കാണുന്നതെല്ലാം സത്യമാണ്, നമ്മളുടെ കൺമുമ്പിൽ നമ്മളെ കൊണ്ട് എല്ലാം അറിയാൻ സാധിക്കും എന്നുള്ളതാണ് അവരുടെ വിശ്വാസം. അതിനു മേലെ പക്ഷെ ഒരിക്കലും എങ്ങനെയാണ് ഒരു ജീവിതത്തിന്റെ ഒരു അമ്മയുടെ ഭ്രൂണത്തിൽ ഒരു കുട്ടി ഉണ്ടാവുമ്പോ അതിനുള്ളിൽ ആ ചൈതന്യം എങ്ങനെ വരുന്നു, അതുപോലെ തന്നെ ആ ചൈതന്യം പുറത്തു പോകുമ്പോ എങ്ങനെ അത് ജഡവസ്തുവാകുന്നു, ഇതിനൊന്നും അവർക്ക് ഉത്തരങ്ങൾ ഇതുവരെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷെ അതിനവർ ഉത്തരം കണ്ടുപിടിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ തന്നെക്കാൾ ഉന്നതനായ പ്രമാണിമാർ ഇല്ലെന്ന്, താനാണ് പരമസത്യമെന്നും ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ വ്യക്തമാക്കുന്നുണ്ട്. അപ്പൊ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ടല്ലേ, അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ഭുതാഭാവ സമന്വിതാഹ എന്നാണ് പറയുന്നത്. 10ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത് എന്താണ്? ഞാനാണ് എല്ലാം സൃഷ്ടിച്ചത്, എന്നിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത്. ഇതിന് മുമ്പത്തെ ശ്ലോകം എന്താ പറയുന്നത്? ദേവിഹേഷാ ഗുണമയി, മായയും എന്റെ ശക്തിയാണ് എന്നുള്ളതാണ് പറയുന്നത് അല്ലെ. എന്നിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത്, ഞാനില്ലാതെ ഒന്നിനും നിലനിൽപ്പില്ല എന്ന് പലതവണ ഭഗവത്ഗീതയിൽ നമുക്ക് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ കുട്ടികളിൽ നിലീനമായ ദിവ്യാവബോധത്തെ ഉണർത്തി എടുക്കേണ്ടുന്ന കടമ രക്ഷിതാക്കൾക്കുണ്ട്. അമ്മയുടെ ഗർഭത്തിലിരിക്കെ ഏറ്റവും ക്ലേശകരമായ ഒരവസ്ഥയാണിത്. കുട്ടി തന്നെ അവിടെ നിന്ന് മോചിപ്പിക്കണമെന്നും പുറത്തു വന്നു കിട്ടിയാൽ ഭഗവത് സേവനത്തിൽ തന്നെ കഴിച്ചുകൊള്ളാമെന്നും ഈശ്വരനോട് പ്രാർത്ഥിക്കാറുണ്ടെന്ന്. അപ്പൊ ഇതില് എന്താ പറയണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ അമ്മയുടെ ഗർഭത്തിലിരിക്കുമ്പോ ഇപ്പൊ നമ്മളുടെ ശരീരം എങ്ങനെയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ മരിച്ചു നിൽക്കൂ, മരിച്ചു കഴിയുമ്പോൾ നമ്മളുടെ ശരീരത്തിൽ നിന്ന് എങ്ങനെയാണ് ഇത് പോകുന്നത്? സൂക്ഷ്മ ശരീരത്തോട് കൂടിയിട്ടാണ് പോകുന്നത് അല്ലെ. അതായത് ബുദ്ധി, അഹങ്കാരം, പിന്നെന്താണ്, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഈ 3 കാര്യങ്ങളും കൂടി ചേർന്നിട്ടാണ് ആ ആത്മാവ് പുറത്തേക്ക് പോകുന്നത്. ആത്മാവ് തന്നെയായിട്ടല്ല ഒരു ശരീരത്തിൽ നിന്ന് പുറത്തു പോകുന്നത്. ആ സ്ഥൂല ശരീരമാണ് നമ്മൾ എരിച്ചു കളയുന്നത്, കത്തിച്ചു കളയുന്നത്. അപ്പം ആ സൂക്ഷ്മ ശരീരത്തിൽ കൂടി പോകുമ്പോ നമ്മളുടെ ഈ ശരീരത്തിൽ നിന്ന് പുറത്ത് കടക്കുമ്പോ തന്നെ നമ്മൾക്ക് ഇതിനു മുമ്പ് എത്ര ജന്മങ്ങൾ ഉണ്ടായിരുന്നു, എത്ര കോടി ജന്മങ്ങൾ ഉണ്ടായിരുന്നു നമ്മൾക്ക് ഓർമ്മ വരും എന്നുള്ളതാണ് പറയുന്നത്. ഓരോ ജന്മത്തിലും നമ്മൾ എന്തൊക്കെ ചെയ്തു, നല്ലത് എന്ത് ചെയ്തു, ചീത്ത ചെയ്തു, എല്ലാം നമ്മൾക്ക് ഓർമ്മ വരും ഇത്ര. അപ്പോഴാണ് നമ്മൾക്ക് നമ്മുടെ യഥാർത്ഥ പൊസിഷൻ അറിയുന്നത്, ഈ ശരീരത്തിന് പുറത്ത് കിടക്കുമ്പോൾ. അതുവரைക്കും അറിയില്ല. അപ്പോ എന്താ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അടുത്ത് കഴിഞ്ഞിട്ട് അടുത്തൊരു ജന്മത്തിന് വേണ്ടിയിട്ട് ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ ആ കുട്ടി വരുമ്പോ ആ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ഒരു എന്താ പറയാ, ഏറ്റവും കഷ്ടമുള്ള അവസ്ഥയാണെന്നാണ് പറയുന്നത് ശരിക്കും അമ്മയുടെ ഗർഭപാത്രത്തിലുള്ള ഒരു കുട്ടിയുടെ അവസ്ഥ.
നമ്മൾ നേരെ തിരിച്ചാണ് വിചാരിക്കാല് കംഫർട്ടബിൾ ആണ് എന്നാണ്. അങ്ങനെയല്ലാത്രേ. കാരണം എന്താണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ശരീരത്തിന്റെ ഉള്ളിലുള്ള ഒരു ദ്രാവകത്തിലാണ് ആ കുട്ടി ഇരിക്കേണ്ടത്. ഒന്നാമത് അവിടെ ഇരുട്ടാണ് അല്ലെ, ഗർഭപാത്രത്തിന്റെ ഉള്ളെന്ന് പറയുന്നത്. രണ്ടാമത് നോക്കൂ, അതിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ആ എരിവ്, പുളി, എല്ലാ ചവർപ്പ് എല്ലാം ചേർന്ന ആ ഒരു രസമാണ് അവിടെ ഉണ്ടാവുക. നമ്മുടെ ഉള്ളിലേക്ക് എന്ത് ചെല്ലണോ അതിനനുസരിച്ചിട്ടല്ലേ നമ്മുടെ ഉള്ളിലത്തെ ആ ദ്രാവകത്തിന്റെ ക്വാളിറ്റി ഉണ്ടാവുക. അപ്പോ അങ്ങനത്തെ ഒരു ദ്രാവകത്തിലാണ് ആ കുട്ടി കിടക്കുന്നത് ഈ 9 മാസം എന്നാണ് പറയുന്നത്. അപ്പൊക്കെ എന്താ പറയാന്നുണ്ടെങ്കിൽ അങ്ങോട്ട് തിരിയാൻ പറ്റില്ല, ഇങ്ങോട്ട് തിരിയാൻ പറ്റില്ല. ഒരു പൊക്കിൾ കൊടിയുടെ ആ ഇതുമലല്ലേ തൊങ്ങിയിട്ടല്ലേ ആ കുട്ടി ഇരിക്കുന്നത്. അപ്പൊ ആ കുട്ടി കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ആൻഡ് മാത്രമല്ല, അതിന് മുമ്പത്തെ ജന്മങ്ങളുടെ ഫുൾ ഓർമ്മയുണ്ട് ആ കുട്ടിക്ക്. അപ്പൊ ആ കുട്ടി കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഈ ഡെലിവറി കഴിയുന്നത് വരയ്ക്കും, എന്താണ് പുറത്ത് വരുന്നത് വരയ്ക്കും എന്താ പ്രാർത്ഥിക്കുന്നത്? ഇനി ഞാൻ ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ല. ഭഗവാനെ, ഞാൻ അങ്ങേക്ക് സമർപ്പിച്ച ഒരു ജീവിതമാണ് ഇനി നയിക്കാൻ പോകുന്നത്. എന്നെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തണം, ഇനി എനിക്കൊരു ജന്മം വേണ്ട എന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും അത്ര. അങ്ങനെയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് പറയുന്നത്? പുറത്ത് വന്നു കിട്ടിയാൽ ഭഗവത് സേവനത്തിൽ തന്നെ നാൾ കഴിച്ചു കൊള്ളാമെന്നും ഈശ്വരനോട് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയാണ് പ്രാർത്ഥിക്കണ കുട്ടി. പക്ഷെ എന്തുണ്ടാവും? പുറത്ത് വന്ന ഉടനെ എന്താ ഉണ്ടാവുക? ഈ മായ പിടിപെട്ടു അല്ലെ, ദേവിഹേഷ ഗുണമായി ഭഗവാന്റെ മായ നമ്മളെ പിടിക്കുന്നു. 3 പ്രകൃതി ഗുണങ്ങൾ നമ്മളിലേക്ക് വരാണ്. അപ്പൊ പിന്നെ ഭഗവാനെയും മറന്നു, അതുവരെ ഉണ്ടായിരുന്ന പ്രാർത്ഥനയും മറന്നു, എല്ലാം മറന്നു കഴിഞ്ഞിട്ട് അവിടെ ഒരു പുതു ജീവനായിട്ട് വരികയാണ് അവിടെ. പിന്നെ ആ അമ്മയുടെയും അച്ഛനും എന്താണോ ഇൻഫ്ലുവൻസ് ഉള്ളത് അതിനനുസരിച്ച് ആ കുട്ടി ജീവിക്കാൻ തുടങ്ങുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ കർമ്മങ്ങൾ എത്ര ഉത്തമമായിരിക്കണം എന്ന് പറയുന്നത്. നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ചാണ് നമ്മൾക്ക് പാരന്റ്സിനെ കിട്ടുന്നത്. ആ പാരന്റ്സിന്റെ പാരന്റിങ് എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നല്ലൊരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു വൈഷ്ണവ ഫാമിലിയിൽ ജന്മം ലഭിക്കും. അവിടെ നിന്ന് എന്താണ് ജനിക്കുമ്പോൾ തന്നെ ഭഗവാനെ ചിന്തിച്ചുകൊണ്ട് ഭഗവാന്റെ പ്രാർത്ഥനകൾ പാടിക്കൊണ്ട് ഇരിക്കാനുള്ള ഒരു സാഹചര്യം നമ്മൾ കിട്ടും. അല്ലാന്നുണ്ടെങ്കിലോ നമ്മുടെ ഏത് തരത്തിലുള്ള നമ്മളുടെ പ്രവൃത്തികൾ എങ്ങനെയിരുന്നോ ആ തരത്തിലുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ് നമ്മൾക്ക് കിട്ടുക. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? ഇതാണ് ഒരു പ്രഗ്നൻസി എന്ന് പറയുമ്പോൾ എത്ര വലിയ കാര്യമാണെന്ന് മനസ്സിലാവുന്നുണ്ടോ? ഇപ്പോ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്ന് പറയുന്നത് നമ്മളുടെ ഇഷ്ടത്തിന് ഭക്ഷണം കഴിക്കേണ്ട സമയമല്ല ശരിക്കും പ്രഗ്നൻസി എന്ന് പറയുന്നത്. ഏറ്റവും എന്താ പറയുക, സ്പൈസ് കുറവായിട്ടുള്ള സാത്വിക ഫുഡ് കഴിക്കേണ്ട സമയമാണ് എന്നാണ് പറയുന്നത്. കാരണം അത്രയും ആ കുട്ടിക്ക് കംഫർട്ടബിൾ ആയിരിക്കും, അതിന്റെ ഉള്ളിലിരിക്കുന്ന കുട്ടിക്ക്. കാരണം എരിവ് കൂടുതൽ, പുളി കൂടുതൽ, സ്പൈസ് കൂടുതലുള്ളത് അങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ആ ഒരു ലിക്വിഡാണ് യൂട്രസിന്റെ ഉള്ളിൽ ഉണ്ടാവുക. അപ്പൊ അങ്ങനത്തെ ഒരു ഇതിലാണ് ആ കുട്ടി ഇരിക്കേണ്ടി വരിക. അപ്പൊ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അഡ്വൈസ് കൊടുക്കണം. ഒരിക്കലും ഓവർ സ്പൈസ് ആയിട്ടുള്ള ഭക്ഷണമൊന്നും കഴിക്കരുത്. സാത്വികമായിട്ടുള്ളത്, അത്രയും മൈൽഡ് ആയിട്ടുള്ള ഭക്ഷണം വേണം കഴിക്കണമെങ്കിൽ. കാരണം അതാണ് ആ കുട്ടിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് ഉണ്ടാവുക എന്നുള്ളത്. നമ്മളുടെ വായുടെ ടേസ്റ്റ് അല്ല അപ്പൊ നോക്കേണ്ടത്, ഉള്ളിലുള്ള ഒരു ജീവന്റെ ഇത് അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഒരു കുട്ടി ഇരിക്കണത് എന്നാണ് പറയുന്നത്. അതിന്റെ ഉള്ളില് ഭാഗവതത്തിന്റെ ഒരു ഭാഗത്ത് ഇത് വളരെ മനോഹരമായിട്ട് ഇത് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി യൂട്യൂബിലൊക്കെ ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. ശരിക്കും അതിന്റെ ഒരു വീഡിയോ മനോഹരമായിട്ട് അവർ വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതില്. അപ്പൊ എന്താണ്? ആദ്യത്തെ ശുദ്ധ മൂഢന്മാരാണ്, രണ്ടാമത്തെ നരാധവന്മാരാണ്, മൂന്നാമത്തെ മായാമോഹിതരായ ഊഹാപോഹികളാണ്. അപ്പൊ മൂഢന്മാർ നമ്മൾ പറഞ്ഞു അല്ലെ, എല്ലാം എന്താണ് ഭൗതികതയിൽ വേണ്ടി മുഴുകിയിരിക്കുന്ന ആൾക്കാർക്ക് ഭഗവാനെ അറിയാനും അന്വേഷിക്കാനുള്ള സമയമില്ല, അതുകൊണ്ട് അവർ എത്തില്ല. ഇനി നരാധവന്മാരെന്ന് പറഞ്ഞാൽ എന്താണ്? അവർക്ക് വിവരം ഉണ്ടാവും, പക്ഷെ എന്താ ഉണ്ടാവുക? ഒരിക്കലും എന്താണ് ഞാനാണ് വലിയ ആള് എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് ഈ നരാധവന്മാര്. അവർക്ക് ദൈവത്തിനെ കുറിച്ച് അതായത് ദൈവത്തിനെ അംഗീകരിക്കാനായിട്ട് അവർക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. ഇനി അടുത്ത് മായാമോഹിതരായ ഊഹാപോഹികളോ, അവരാണ് ഈ ശാസ്ത്രജ്ഞന്മാരെ തത്വചിന്തകന്മാരെ എന്നൊക്കെ പറഞ്ഞുല്ലോ. അവരൊക്കെ എന്താ വിചാരിക്കുന്നത്? ഇങ്ങനെ കെമിക്കൽ റിയാക്ഷൻ മൂലമാണ് ഈ ഭൂമി ഉണ്ടായിട്ടുള്ളത്. അപ്പൊ നമ്മളുടെ ശാസ്ത്രങ്ങൾക്ക് അനുസരിച്ച് വന്നു കഴിഞ്ഞിട്ടാണ് അതാണ് അവസാനം, അല്ലാണ്ട് അതിന് മേലെ. അതായത് അവരെ ഒരു പുനർജന്മത്തിലോ ഇതിനു മുൻപ് ഒരു ജന്മം ഉണ്ടായിരുന്നു എന്നുള്ളതിലോ വിശ്വസിക്കുന്നില്ല. അങ്ങനത്തെ ആൾക്കാരാണ്, ഊഹാപോഹികളാണ്. തികഞ്ഞ നിരീശ്വരവാദികളോ, നിരീശ്വരവാദികൾ എന്ന് പറയുന്നതാണ് അസുര സ്വഭാവമുള്ള ആൾക്കാർ എന്ന് പറയുന്നത്. അവർ വിചാരിക്കുന്നത് എന്താണ്? ഞാനാണ് എന്റെ കൺട്രോള്. അപ്പോ അവരെ സംബന്ധിച്ച് മറ്റുള്ളവരെ കൊല്ലാനോ അതിന് പോലും മടിക്കാത്ത ആൾക്കാരായിരിക്കും. കാരണം സ്വയം നിലത്തിന് വേണ്ടിയിട്ട് ഒരാളെ കൊല്ലുവാനോ ആ കാര്യങ്ങൾ നേടിയെടുക്കുവാനോ അവർ ശ്രമിക്കും. അങ്ങനത്തെ ആൾക്കാരാണ്. നമ്മൾ പറഞ്ഞില്ലേ വികർമ്മി എന്ന് പറഞ്ഞില്ലേ, വികർമ്മം എന്ന് പറഞ്ഞില്ലേ, അങ്ങനത്തെ ആൾക്കാരാണ് നിരീശ്വരവാദികൾ എന്ന് പറയുന്നത്. അപ്പൊ അവര് ഒരിക്കലും അവർക്ക് ഈശ്വരനെ ഇല്ല എന്നുള്ളതാണ് അവരുടെ കൺസെപ്റ്റ്. അപ്പൊ ഇങ്ങനത്തെ ആൾക്കാർ, ഈ 4 തരത്തിലുള്ള ആൾക്കാര് ഒരിക്കലും ഭഗവാന്റെ അടുത്തെത്തില്ല എന്നാണ് പറയുന്നത് കേട്ടോ. ഇനി അടുത്തത്, ചതുർവിധാ ഭജന്തേ മാം ജനാസുകൃത്തിനോർജുന
ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീച്ച ഭരതർഷഭ. ഹേ ഭാരതകുലശ്രേഷ്ഠ, സുഹൃത്തികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ദുഃഖിതൻ, ധനാകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അപ്പൊ ഇനി 4 തരത്തിലുള്ള ആൾക്കാർ ഭഗവാന്റെ അടുത്ത് എത്തും. അത് നമ്മളെ എല്ലാവരും ഇതിൽ പെട്ടതാണ് ഒരുമാതിരി. ചതുർവിധ ഭജന്തേമാം, 4 തരത്തിലുള്ള ആൾക്കാർ. അത് ഇവരൊക്കെ പൂർണ്ണമായ ജ്ഞാനമുള്ള ആൾക്കാരോ ഭഗവാനെ കുറിച്ച് പൂർണ്ണമായും അറിഞ്ഞ ആൾക്കാരോ അല്ല. പക്ഷെ ഇവരും എത്തും. എന്താ കാരണം? അവർ ഏതെങ്കിലും കാരണം കൊണ്ട് ഭഗവാനെ ആശ്രയിക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ ആരൊക്കെയാണ്? ആദ്യത്തെ ദുഃഖിതൻ. ദുഃഖിതൻ എന്ന് പറഞ്ഞ എന്താണ്? നമ്മൾക്ക് എന്തെങ്കിലും ദുഃഖമുണ്ട്, ദുഃഖം കൊണ്ട് ഭഗവാൻ. ഇപ്പൊ നമ്മൾ ദ്രൗപദിയെ കുറിച്ച് പറഞ്ഞു അല്ലെ. ദ്രൗപദി എന്തുകൊണ്ടാണ് വസ്ത്രാക്ഷേപ സമയത്ത് ഭഗവാന് പൂർണ്ണമായിട്ടും ആശ്രയിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെയാണ് ഗജേന്ദ്രൻ. ഗജേന്ദ്രൻ വന്നു കഴിഞ്ഞിട്ട് ഗജേന്ദ്രൻ എന്താണ് ഇന്ദ്രദ്യുമ്ന മഹാരാജാവായിരുന്നു. വളരെ ശ്രേഷ്ഠനുള്ള ഒരു മഹാരാജാവാണ്. അദ്ദേഹത്തിന് ശാപം കിട്ടിയിട്ടാണ് എന്തായിട്ട് മാറുന്നത്? ഈ ഗജേന്ദ്രനായിട്ട്, ആനയായിട്ട് മാറുന്നത്. അപ്പൊ പക്ഷേ അവർക്ക് പൂർവ്വ പുണ്യഫലം കാരണം കൊണ്ട് പഴയ കാര്യം ഓർമ്മ വന്നു എന്നാണ്. പഴയ കാലങ്ങൾ ഓർമ്മ വന്നിട്ടാണ് എന്താണ് ഉണ്ടാവുന്നത്? ഈ ഗജേന്ദ്രൻ കാട്ടിലെ മറ്റുള്ള ആനകളുടെ കൂടെ വരുമ്പോ വെള്ളം കുടിക്കാനായിട്ട് വരുമ്പോ കാലില് മുതല പിടിക്കുകയാണ് ചെയ്യുന്നത്. ആ മുതലയും ഒരു ഗന്ധർവനാണ്, കുക്കു എന്ന് പറഞ്ഞൊരു ഗന്ധർവനാണ്. അപ്പൊ എന്നിട്ട് അതിനും ആ ഗന്ധർവനും എന്താണ് ശാപം കിട്ടിയതാണ് മുതലയായിട്ട്. എന്നിട്ട് ഈ ഗജേന്ദ്രന്റെ കാല് പിടിക്കണം. 1000 കൊല്ലങ്ങളാണ് അങ്ങനെ ഇരുന്നതെന്നാണ് പറയുന്നത്. എന്നിട്ട് ഒരുപാട് എന്നിട്ട് അവസാനം ഒരു താമരപ്പൂ തുമ്പിക്കൈ കൊണ്ട് പിടിച്ചെടുത്ത് ഭഗവാൻ ഇട്ടുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. ഗജേന്ദ്ര സ്തുതി വളരെ നന്നായിട്ടുണ്ടാവും ഭാഗവതത്തില്. എന്നിട്ടാണ് ഭഗവാൻ വന്നിട്ട് രക്ഷിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ദുഃഖങ്ങൾ വരുമ്പോ ഭഗവാനെ ആശ്രയിക്കുന്നവര്. അതുപോലെ തന്നെയാണ് പണത്തിന് വേണ്ടിയിട്ട് വരുന്നതാണ് അടുത്തത് അല്ലേ. നമ്മൾക്ക് എന്താണ് പണം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എത്ര പൂജകളൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതില് ധനാകാംക്ഷിക്ക് ഉദാഹരണമായിട്ട് പറയുക ധ്രുവ മഹാരാജാവിനെയാണ്. കാരണം ഉത്താനപാല മഹാരാജാവിന്റെ മടിയിൽ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ള സ്റ്റോറിയാണ്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് പോയത്? ശരിക്കും ധനം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അച്ഛനെക്കാളും പണക്കാരനാവണം, എല്ലാവരും എന്നെ ബഹുമാനിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോട് കൂടിയിട്ടാണ് ആര് പോയത്? ധ്രുവൻ പോയത് അല്ലെ. ഇനി ജിജ്ഞാസു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് പോകുന്ന ആൾക്കാരാണ് ജിജ്ഞാസു എന്ന് പറയുന്നത്. അവരിപ്പോ ഉദാഹരണത്തിന് നൈമിഷാരണത്തിൽ ഇപ്പൊ ഭാഗവതൊക്കെ തുടങ്ങുന്നത് നൈമിഷാരണത്തിൽ വന്നു കഴിഞ്ഞിട്ട് ശൗനക മഹർഷിയുടെ കീഴിൽ ഒരുപാട് മുനിമാര് വന്നു കഴിഞ്ഞിട്ടാണ് സൂത ഗോസ്വാമിയുടെ അടുത്ത് ഭാഗവതം കേൾക്കാൻ വരുന്നുണ്ട്. അവർക്ക് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടോ അവർക്ക് എന്തെങ്കിലും നേടാൻ വേണ്ടിയിട്ടോ അല്ല, അറിയാൻ വേണ്ടിയിട്ട് എന്താണ് ഭഗവാന്റെ വരവിന്റെ ഉദ്ദേശം എന്തായിരുന്നു, പരീക്ഷിത് മഹാരാജാവിന് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ശാപം കിട്ടിയത്, എന്തുകൊണ്ടാണ് ഭാഗവതം പറയാൻ കാരണം, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് അവര് അവിടെ അന്വേഷിച്ചത്. അപ്പൊ അങ്ങനത്തെ ആൾക്കാരെയാണ് ജിജ്ഞാസു എന്ന് പറയുന്നത്. ഇനി പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ജ്ഞാനി എന്ന് പറയുന്നത് ഇപ്പൊ സുഖദേവ ഗോസ്വാമിയൊക്കെ ജ്ഞാനികളാണ്. കാരണം സുഖദേവ ഗോസ്വാമി എന്ന് പറയുന്നത് വ്യാസദേവന്റെ മകനാണ്. അവര് ശുദ്ധഭക്തനാണ്. ഇപ്പൊ 4 കുമാരന്മാരെ എടുത്തു കഴിഞ്ഞാലും അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനിക്കുമ്പോ തന്നെ ജ്ഞാനികളായിട്ടുള്ള ആൾക്കാരാണ്. എന്നാലും അവർക്ക് ഭഗവാനെ കുറിച്ച് അവരെന്ന് പറയുമ്പോൾ മായാവാദ എന്ന് പറഞ്ഞാല് അവ്യക്തിഗത രൂപത്തിലാണ് ഭഗവാനെ അവർ അറിഞ്ഞിരുന്നത്. അപ്പൊ അതിനുശേഷമാണ് ഭാഗവതം കേട്ടതിന് ശേഷം, എന്നിട്ടും ഭാഗവതം കേട്ടിട്ടുണ്ട് ഇൻട്രസ്റ്റ് ആയിട്ട് അല്ലെ സുഖദേവ ഗോസ്വാമി. അപ്പം അങ്ങനത്തെ ആൾക്കാരാണ് പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി എന്ന് പറയുന്നത്. എന്നിട്ടാണ് അവർ ശുദ്ധ ഭക്തന്മാരായിട്ട് മാറുന്നത്. ഇപ്പം കുമാരന്മാരുടെ കേസില് ആ ഭഗവാന്റെ ചരണധൂളികളിലുള്ള കാലടികളിലുള്ള തുളസിയുടെ മണം കേട്ടിട്ടാണ് അവര് ഭക്തന്മാരായി മാറിയെന്നാണ് പറയുന്നത്. ഭഗവാൻ ഒരു വ്യക്തിഗത രൂപമുണ്ട് എന്നുള്ള ലെവലിലേക്ക് അവർ എത്തുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനത്തെ 4 തരത്തിലുള്ള ആൾക്കാര് ഭഗവാന്റെ അടുത്ത് എത്തും എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ധാർമ്മികവും നൈതികവും സാമൂഹികവുമായ നിയമങ്ങൾ അനുസരിക്കുന്ന ഇക്കൂട്ടർ പ്രായണ ഭക്തരാണ്. ഇവരിലുണ്ട് 4 വിഭാഗങ്ങൾ: ദുഃഖിതൻ, അർത്ഥാർത്ഥി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്നവർ. ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ എത്തുന്ന ഈ 4 വിധ ഭക്തന്മാരും ഒരു ശുദ്ധഭക്തന്റെ സത്സംഗം ഉണ്ടായാൽ പരിശുദ്ധി നേടി പരമഭക്തരാവും. അപ്പൊ ഇവർക്ക് എന്താ പറയുന്നത്? ഇവര് വന്നു കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ശുദ്ധഭക്തന്റെ സത്സംഗം അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അവർ അത്രയും ശുദ്ധഭക്തന്മാരായിട്ട് മാറും എന്നുള്ളതാണ്. അപ്പൊ ഭൗതിക ലോകത്തിൽ നിന്ന് നിരാശ മാത്രം ലഭിച്ചിട്ടുള്ള ഈ വ്യക്തികളിൽ ചിലപ്പോൾ ശുദ്ധഭക്തന്മാരുമായി ബന്ധപ്പെടാൻ വരുന്നു. അപ്പൊ ചില ആൾക്കാർക്ക് കാണാം, ഇപ്പം അധികം പെരുന്നാറിക്ക് പേര് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഭക്തി എന്നുള്ള മാർഗത്തിലേക്ക് വരുന്നത് തന്നെ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു നടക്കേണ്ടാത്ത അതായിട്ടുള്ള ചില കാര്യങ്ങൾ നടക്കുമ്പോഴായിരിക്കും, ദുഃഖം വരുമ്പോ. അപ്പോഴാണ് നമ്മൾ കൂടുതൽ അന്വേഷിക്കുക. എപ്പോഴും നമ്മൾ എല്ലാം സുഖമാണ്, എല്ലാം സന്തോഷമാണ് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മള്
ഭഗവാനെ കുറിച്ചിട്ട് അന്വേഷിച്ചിട്ട് തന്നെ ഉണ്ടാവില്ല അല്ലെ? എന്തോ ഒരു തൃപ്തി കുറവ് വരുമ്പോഴാണ് നമ്മളുടെ ലൈഫിൽ, അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ അന്വേഷിക്കുന്നത്, അല്ല ഇതിന് മേലെ എന്തോ ഉണ്ട്, എന്തോ നമ്മൾക്ക് ലഭിക്കാനുണ്ട് അല്ലെങ്കിൽ അറിയാനുണ്ട് എന്നുള്ള ആ ഒരു ആകാംക്ഷ നമ്മുടെ ഉള്ളിൽ വരുന്നു. എന്നിട്ടാണ് നമ്മൾ സെർച്ച് ചെയ്യുക. അപ്പൊ അങ്ങനെയാണ്, അതാണ് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ചില ആൾക്കാർക്ക് എന്താണ് ശുദ്ധഭക്തന്മാരുമായിട്ട് ബന്ധപ്പെടാനായിട്ട് ഭഗവാൻ തന്നെ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കും എന്നാണ് പറയുന്നത്. പല പല കാരണങ്ങളാലും ഭക്തി സേവനത്തിൽ വേണ്ടി വരുന്നവരാണ് ഇവർ. അതാണ് പല കാരണങ്ങൾ കൊണ്ടാണ് ഭഗവാന്റെ അടുത്തേക്ക് ഓരോരുത്തർ എത്തുക. സുദാമ എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഇതിനു വേണ്ടിയിട്ട് തന്നെയായിരുന്നു അല്ലെ? എന്തിന്? പണത്തിന് വേണ്ടിയിട്ട് ഭാര്യയാണ് പറഞ്ഞു വെച്ചത് അല്ലെ? ദാരിദ്ര്യം മാറണം, കുട്ടികൾക്ക് ഭക്ഷണം വേണം എന്നുള്ള ലെവലില്. അങ്ങനെ ഓരോരുത്തരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഓരോ കാരണങ്ങൾ കൊണ്ടായിരിക്കും ഭഗവാന്റെ അടുത്തെത്താൻ ഉള്ളത്. ഭഗവാൻ ഓരോ പ്ലാൻ വെച്ചിട്ടുണ്ടാവും. തേഷാം ജ്ഞാനീനി ഏകഭക്തിർ വിശിഷ്യതേ പ്രിയോ ഹി ജ്ഞാനിനോത്യർത്ഥ അഹം സ മമ പ്രിയഃ. ജ്ഞാനസഹിതമായ ശുദ്ധ ഭക്തിയുടെ സേവന നിരതരായിരിക്കുന്നവനാണ് ഇവരിൽ വെച്ച് ഉത്തമൻ. അയാൾക്ക് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, അയാൾ എനിക്കും. ഇവിടെ എന്താ പറയുന്നത്? തേഷാം ജ്ഞാനി നിത്യയുക്ത. ജ്ഞാനസഹിതമായ ശുദ്ധ ഭക്തിയുടെ സേവന നിരതനായിരിക്കുന്നവനാണ് ഇവരിൽ വെച്ച് ഉത്തമൻ. ഇപ്പൊ 4 പേര് പറഞ്ഞു അല്ലെ? ഏതൊക്കെയാണ്? ആർത്തോ, അർത്ഥാർത്ഥി, ജിജ്ഞാസു, ജ്ഞാനി. അതായത് ദുഃഖിതൻ, ധനാകാംക്ഷി, ജിജ്ഞാസു, ജ്ഞാനി. 4 തരത്തിലുള്ള ആൾക്കാരാണ് ഭഗവാന്റെ അടുത്ത് എത്തും എന്ന് പറഞ്ഞത്. ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പോ അതില് ഏറ്റവും ഉത്തമനാരാണ്? ജ്ഞാനിയാണ്. കാരണം അവർക്ക് പ്രത്യേക മോട്ടീവ് ഒന്നുമില്ല. കാരണം ഒരു ജ്ഞാനി എന്ന് പറഞ്ഞ എല്ലാ അറിവും ഉണ്ട്. അവര് ധനത്തിന് വേണ്ടിയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ പേരിന് വേണ്ടിയിട്ടോ ഒന്നിനു വേണ്ടിയിട്ടല്ല ഭഗവാനെ കുറിച്ച് അന്വേഷിക്കുന്നത്. അവര് ആ അന്വേഷിക്കാനുള്ള ആഗ്രഹം കൊണ്ട്, ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം കൊണ്ട്. അപ്പൊ അവർക്ക് സ്വയമായിട്ട് എന്തെങ്കിലും വേണം, എനിക്ക് ഭഗവാനിൽ നിന്ന് എന്തെങ്കിലും കിട്ടാനുണ്ട്, എനിക്ക് അത് തരണം ഭഗവാനെ, ഇത് തരണം ഭഗവാനെ എന്നുള്ള ആവശ്യങ്ങളൊന്നുമില്ല ഭഗവാന്റെ അടുത്ത്. അവര് അമ്പലത്തിൽ മുമ്പ് എന്താണ് ഭഗവാൻ എത്ര നന്നായിട്ടുണ്ടാവും, അവിടെ പോയി കുറച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സ് സ്വസ്ഥമായിരിക്കും എന്ന് വിചാരിക്കുന്നത് കൊണ്ട് മാത്രം അവർ അമ്പലത്തിൽ വരുന്ന ആൾക്കാരായിരിക്കാം. അല്ലെങ്കിൽ ഭഗവാനെ പോയി ഒന്ന് കാണണം എന്ന് വിചാരിച്ചു വരുന്ന ആൾക്കാരായിരിക്കാം. അപ്പൊ അവർക്ക് ആവശ്യങ്ങളില്ല. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് ആരെയാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടം എന്നാണ് പറയുന്നത്. ജ്ഞാനിയാണ് ഏറ്റവും ഭഗവാൻ ഇഷ്ടപ്പെട്ടവർ എന്നാണ് ഇവിടെ പറയുന്നത്. ദുഃഖിതർ, ജിജ്ഞാസുക്കൾ, ധനാർത്ഥികൾ, ജ്ഞാനികൾ എന്നിവർ ഭൗതിക അഭിലാഷങ്ങളായ മാലിന്യങ്ങളിൽ നിന്നും മോചിതരായാൽ അവർക്ക് ശുദ്ധഭക്തരാവാം. അതാണ് നമ്മളിപ്പോ എന്താണ് ധനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സുഖത്തിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ പോകുന്നത് അല്ലെ? അപ്പൊ അത് ആ മാലിന്യങ്ങൾ, ഇപ്പൊ ധ്രുവ മഹാരാജാവിന് എന്താ ഉണ്ടായത്? ഭഗവാന്റെ ആ സ്പർശനം ലഭിച്ചു കഴിഞ്ഞു കഴിഞ്ഞപ്പോ എന്തായി? എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മോചിതനായി ശുദ്ധഭക്തനായി മാറി. എന്നിട്ട് എന്ത് പറഞ്ഞു? ഞാൻ എത്ര മണ്ടനാണ്, ഞാൻ ഇത്രയും ഇതായിട്ടുള്ള ഭഗവാനെ ഞാൻ പ്രാർത്ഥിക്കാൻ വരുമ്പോ എന്ത് നീചമായിട്ടുള്ള ഒരു ആഗ്രഹം വെച്ചിട്ടാണ് ഞാൻ വന്നത്. ഞാൻ അത്രയും അധപ്പതിച്ചവനാണ്, എനിക്ക് ഒന്നും ആവശ്യമില്ല, അങ്ങയുടെ ആ കാലടികൾ മാത്രം മതി എന്നാണ് പറയുന്നത്. അങ്ങനെ ശുദ്ധഭക്തനായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഈ ആഗ്രഹങ്ങൾ നമ്മളിൽ നിന്ന് പോയി കഴിയുമ്പോൾ തന്നെ നമ്മൾ എന്തായി മാറും? ശുദ്ധഭക്തന്മാരായിട്ട് മാറും. അപ്പൊ ഭഗവാനെ കുറിച്ച് പരിപൂർണ ജ്ഞാനം സിദ്ധിച്ചവനും സേവന നിരതനുമായ ഭക്തനാണ് കൃഷ്ണന് അത്യന്തം പ്രിയപ്പെട്ടവൻ. അപ്പൊ ഇതിലെ ഏറ്റവും പ്രിയപ്പെട്ടവൻ ആരാണ്? ഭഗവാന്. ഭഗവാനെ കുറിച്ച് പരിപൂർണ ജ്ഞാനം സിദ്ധിച്ചവൻ, ജ്ഞാനി, സേവന നിരതനാണ്, ഇപ്പോഴും ഭക്തി സേവനങ്ങളിൽ മുഴുകിയിരിക്കുന്ന ഒരാള്. അങ്ങനത്തെ ഒരാളാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്ന് പറയാണ്. ഇതിനെ പ്രിയാഷ്ടകം എന്ന് പറയും കേട്ടോ. ശരിക്കും നോക്കിക്കോളൂ. ഇപ്പൊ ഇത് ആദ്യത്തെ നമ്മുടെ ശ്ലോകം കഴിഞ്ഞു. ഇനി അടുത്തത് ഉദാര സർവ ഏവൈതേ ജ്ഞാനി ത്വാത്മൈവ മേ മതം ആസ്തിദ സഖി യുക്താത്മാ മാമേ മാനുത്തമാം ഗതി. ഈ ഭക്തന്മാരെല്ലാം മഹാത്മാക്കൾ തന്നെ എന്നതിന് സംശയമില്ല. എന്നാൽ ആരാണോ എന്നിൽ എന്റെ തത്വം ഗ്രഹിക്കുന്നത് അയാളെ എന്നിൽ നിന്ന് അന്യനായി ഞാൻ കരുതുന്നില്ല. അയാൾ എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാൽ സർവോന്നതവും പരിപൂർണവുമായ ആത്യന്തിക ലക്ഷ്യത്തിൽ തീർച്ചയായും എത്തിച്ചേരും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഈ ഭക്തന്മാരെല്ലാവരും മഹാത്മാക്കളാണ്. എല്ലാ ഭക്തന്മാരും മഹാത്മാക്കൾ തന്നെയാണ്. എന്നാൽ ആരാണോ ഭഗവാനെ കുറിച്ചുള്ള അറിവ് സമ്പാദിക്കുന്നത്, അതായത് ആരാണോ എന്റെ തത്വത്തെ ഗ്രഹിക്കുന്നത് അയാൾ എന്നിൽ നിന്ന് അന്യനായി ഞാൻ കരുതുന്നില്ല. അപ്പൊ ഭഗവാൻ ആരാണെന്ന് പൂർണ്ണമായും മനസ്സിലാക്കുന്ന ഒരാളും ഭഗവാനും തമ്മിലൊരു വ്യത്യാസവും ഇല്ല എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അയാൾ എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാൽ സർവോന്നതവും പരിപൂർണമായ ആത്യന്തിക ലക്ഷ്യത്തിൽ നിശ്ചയമായും എത്തിച്ചേരും. കാരണം അവർക്ക് വേറെ എന്താണ്, അതാ പറഞ്ഞില്ലേ, ഭൗതികമായിട്ടുള്ള ഏത് ആഗ്രഹങ്ങളും ഇല്ല. അവര് ആകെ കൂടി എന്താണ്? ഭഗവാനിലേക്ക് എത്തണം. അതിനുള്ള ഭക്തി സേവനങ്ങളാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വന്തമായിട്ട് ഒരു ആഗ്രഹങ്ങളും ഇല്ലാണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അവരെവിടെ എത്തും?
ഭഗവാന്റെ അടുത്തെത്തും. അങ്ങനെയാത്ത ആൾക്കാരാണ് ശുദ്ധഭക്തന്മാർ. അങ്ങനത്തെ ഒരാളെയാണ് നമ്മൾ ഗുരുവായിട്ട് സ്വീകരിക്കണം എന്ന് പറയുന്നത്. ജ്ഞാനം സ്വല്പം കുറഞ്ഞുപോയി എന്നതുകൊണ്ട് ഭക്തന്മാർ ഭഗവത് കരുണയ്ക്ക് പാത്രീഭവിക്കാതെ വരുന്നില്ല. പൂർണ്ണജ്ഞാനമുള്ള ഭക്തനാണ് ഭഗവാൻ എന്ന് ഏറ്റവും പ്രിയപ്പെട്ടവൻ. ഭക്തന്മാർ എന്റെ ഹൃദയത്തിൽ സദാ വാഴുന്നു. ഞാൻ എപ്പോഴും അവരുടെ ഹൃദയങ്ങളിലും. അപ്പൊ ഭക്തന്മാര് അപ്പൊ ഭഗവാൻ എവിടെയുള്ളെന്നാ പറയുന്നത്? ഭഗവാൻ പറയുന്നുണ്ട്, ഞാൻ വൈകുണ്ഠ ലോകങ്ങളിലല്ല, ഞാൻ ഗോലോക വൃന്ദാവനത്തിലും അല്ല, ഞാൻ വേറെ എവിടെയാണ് ഞാനുള്ളത്? എന്റെ ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാൻ എന്റെ ഹൃദയത്തിൽ സദാ വാഴുന്നു. ഞാൻ എപ്പോഴും അവരുടെ ഹൃദയങ്ങളിലും. അവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ജ്ഞാനത്തിനേക്കാൾ കൂടുതൽ ഭഗവാൻ എന്താ നോക്കുന്നത്? ഭാവമാണ് എന്നുള്ളതാണ് പറയുന്നത്. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭ. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്. കാരണങ്ങൾക്കും കാരണഭൂതനും സർവ്വവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. ഇവിടെ എന്താ പറയുന്നത്? ബഹൂനാം മനുഷ്യാനാം സഹസ്രേഷു എന്ന് മറ്റേതിന് മുമ്പ് ഒരു ശ്ലോകം വന്നിട്ടുണ്ടായി, ഓർമ്മയുണ്ടോ? ഒരുപാട് സഹസ്രം വർഷങ്ങൾക്ക് ശേഷം, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ന് നിറയെ പേര് വന്നിട്ട് ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കും. അതിൽ വളരെ കുറച്ച് പേര് മാത്രം ഭഗവാനെ കുറിച്ച് പൂർണ്ണത നേടാനായിട്ട് എത്തുന്നു. അതിലും 1-2 പേർക്ക് മാത്രമാണ് എന്നെ കുറിച്ച് പൂർണ്ണമായിട്ടും അറിയാൻ സാധിക്കുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പ് ഒരു ശ്ലോകത്തില്, അല്ലെ? ഇത് അതിന്റെ മാതിരി തന്നെ വേറൊരു ശ്ലോകമാണിത്. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭ. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്. അപ്പൊ എന്താണ്? ഒരുപാട് ജന്മങ്ങൾ കഴിയുമ്പോ നമുക്ക് തന്നെ മനസ്സിലാവുമെന്ന്, ഇതല്ല നമ്മുടെ സ്ഥാനം, എവിടേക്കാ പോകേണ്ടത്? ഭഗവാന്റെ അടുത്താണ്. ഭഗവാനാണ് എല്ലാം തികഞ്ഞ ആള്, എല്ലാം അറിയുന്ന ആള്. ആ ഭഗവാന്റെ അടുത്തേക്ക് നമ്മൾ എത്തണം എന്നുള്ള ഒരു ബോധം നമ്മൾക്ക് വരും. കാരണങ്ങൾക്കും കാരണഭൂതനും സർവ്വവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. പറയും, ഞാൻ വലിയ ആളാണെന്നുള്ള ഭാവമൊക്കെ ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ട് അവസാനം എന്തുണ്ടാവും? സറണ്ടർ ചെയ്യും. ഭഗവാനോട് പറയും, ഭഗവാനെ എന്നെ രക്ഷിക്കൂ, എന്നെ ഇവിടെ നിന്ന് എങ്ങനെങ്കിലും രക്ഷിക്കൂ എന്ന് നമ്മൾ പ്രാർത്ഥിക്കും. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. പക്ഷെ ആ ലെവലിൽ എത്തുന്ന ആൾക്കാര് വളരെ കുറവാണ് എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? ഭഗവാൻ ഇപ്പൊ എന്താ പറഞ്ഞത്? ഞാൻ ഒരു ശുദ്ധ ഭക്തന്റെ ഹൃദയത്തിൽ ഞാൻ വസിക്കുന്നു, അവരുടെ ഹൃദയത്തിൽ ഞാനുണ്ട് എന്ന് പറഞ്ഞു അല്ലെ? ഭഗവാൻ പറഞ്ഞു അല്ലെ? എന്റെ ഹൃദയത്തിൽ അവരുണ്ട്, അവരുടെ ഹൃദയത്തിൽ ഞാനുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും വലിയൊരു സ്ഥാനാണ് ഒരു ശുദ്ധ ഭക്തന് ഭഗവാൻ കൊടുക്കുന്നത്. കാരണം തന്നെക്കാൾ വലിയ സ്ഥാനാണ് ഭക്തന് കൊടുത്തിട്ടുള്ളത് ഭഗവാൻ. എപ്പോഴും വൈഷ്ണവ അപരാധം നമ്മൾ പറയും, ഈ എന്താ പറയാ, നമ്മളുടെ നാമാപരാധങ്ങളിലെ 10 നാമാപരാധങ്ങൾ പറയുന്നതില് ഒരു നാമാപരാധം എന്ന് പറയുന്നതാണ് വൈഷ്ണവന്മാരെ നമ്മള് എന്താണ് ഇത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്, ക്രിട്ടിസൈസ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അത് ഏറ്റവും വലിയ പാപമാണ്, അതിന് പരിഹാരമില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഭഗവാനെ നമ്മൾ നിന്ദിച്ചാൽ കൂടി അതിന് പരിഹാരമുണ്ട്. പക്ഷേ ശുദ്ധ ഭക്തന്മാരെ നമ്മൾ നിന്ദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് അത് ഒരിക്കലും ഭഗവാൻ പൊറുക്കില്ല എന്നാണ് പറയുന്നത്. അത്രയും പ്രിയനാണ്. അപ്പൊ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടത് ഭഗവാന് ശുദ്ധഭക്തനാണ്. ആൻഡ് അങ്ങനത്തെ ശുദ്ധഭക്തന്മാർക്ക് വേണ്ടിയിട്ട് എന്താണ്? അർജുനന് വേണ്ടി തരാളിയായി, യുധിഷ്ഠിന് വേണ്ടി ചൂതുപോയി, അല്ല ദൂത് പോയി അല്ലെ അവരടുത്ത്. അത് ഏത് കാര്യങ്ങൾ വേണമെങ്കിൽ ചെയ്യാനും ഭഗവാൻ റെഡിയാണ് തന്റെ ശുദ്ധഭക്തന്മാർക്ക് വേണ്ടിയിട്ട്. അപ്പൊ ആ അത്രയും വലിയൊരു പൊസിഷൻ നമ്മൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അത്ര എളുപ്പമായിരിക്കുമോ? ഇല്ല. അതുകൊണ്ട് അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. ഭക്തിപൂർവ്വം സേവനവും ആധ്യാത്മിക അനുഷ്ഠാനങ്ങളും തുടർന്നു പോരുന്ന ജീവാത്മാവ് എണ്ണമറ്റ ജന്മങ്ങൾക്ക് ശേഷം ഭഗവാൻ കൃഷ്ണനാണ് ആത്മസാക്ഷാത്കാരത്തിന്റെ പരമലക്ഷ്യം എന്നുള്ള ദിവ്യജ്ഞാനം തേടുന്നു. ശ്രീകൃഷ്ണന്റെ കരുണ മാത്രമാണ് എല്ലാം എന്നും ഈ പ്രപഞ്ചം സർവ്വകാരണങ്ങൾക്കും കാരണഭൂതനായ ഭഗവാനിൽ നിന്ന് വിഭിന്നമായതൊന്നല്ലെന്നും ആ സന്ദർഭത്തിൽ ജീവന് ബോധ്യപ്പെടും. അപ്പൊ ഒരുപാട് ജന്മങ്ങൾ എടുത്തു കഴിഞ്ഞിട്ടാണ് ഓരോരുത്തരും ഏത് ലെവലെത്തുന്നത്? ഭഗവാനാണ് എല്ലാം എന്നുള്ള അറിവിലേക്ക് എത്തുന്നത് എന്നാണ് പറയുന്നത്. കാമൈസ്തൈസ്തൈർഹൃതജ്ഞാന പ്രപദ്യന്തേ അന്യദേവതാഃ തം തം നിയമമാസ്തായ പ്രകൃത്യാനി യഥാ സ്വയ. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടുകൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. ഇനിയിപ്പോ എന്താണ്ടാവണെന്നുണ്ടെങ്കിൽ ഇതില് അടുത്ത സെക്ഷൻ, ഇപ്പൊ നമ്മൾ ശുദ്ധഭക്തന്മാരെ കുറിച്ചിട്ടാണ് ഇപ്പൊ പറഞ്ഞത്. ഇനി ഇതിലെന്താ പറയുന്നത്? ഭൗതികാഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനം. അതായത് നമ്മൾ വിചാരിക്കുന്നു നമ്മളാണ് എല്ലാം. അവിടെ ഭഗവാന് നമ്മളൊരു ക്രെഡിറ്റും കൊടുക്കുന്നില്ല. ഞാൻ എന്റെ ബുദ്ധി ഉപയോഗിച്ചിട്ട് പ്രവർത്തിക്കുന്നു, അതിനനുസരിച്ച് എനിക്ക് വിജയം ലഭിക്കുന്നു. അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാരാണെന്ന് വിചാരിക്കൂ. അങ്ങനത്തെ ആൾക്കാർ ആരെയാണ്? ദേവതമാരുടെ അടുത്താണ് പോവുക. എന്തിനു വേണ്ടിയിട്ട്?
വേഗം വേഗം കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അവരെന്താണ് പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അപ്പൊ എന്താണ് അവര് ദേവന്മാരെ ആരാധിക്കുന്നു. ഭൗതിക അഭിലാഷങ്ങൾ ഉണ്ടെങ്കിലും പരമപുരുഷനെ ശരണം പ്രാപിക്കുന്നവരെ ബാഹ്യ പ്രകൃതി അത്രത്തോളം ആകർഷിക്കുന്നില്ല. ആധ്യാത്മിക ബോധം നഷ്ടപ്പെട്ട ബുദ്ധിഹീനന്മാർ ഭൗതിക വാഞ്ചകളുടെ ക്ഷണിക സാഫല്യത്തിന് വേണ്ടിയിട്ട് ദേവന്മാരെ ആശ്രയിക്കുന്നു. ശുദ്ധഭക്തന്മാർക്കറിയാം കൃഷ്ണൻ എല്ലാവരുടെയും പ്രഭുവാണെന്ന്, കൃഷ്ണനാണ് സർവേശ്വരൻ. അപ്പൊ എന്താ ഇതിന്റെ വ്യത്യാസം? നമ്മള് ഒരു ഭഗവാനെ ദേവതമാരെ ഏതെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ ആഗ്രഹം നമ്മൾക്ക് സാധിക്കും. പക്ഷെ ഒരിക്കലും അവർക്ക് മുക്തി ലഭിക്കാൻ സാധിക്കില്ല. കാരണം എന്താണ്? ഏത് ദേവതമാരാണെങ്കിലും എന്താണ് അവർക്കും മരണമുണ്ട്. അവർക്ക് മരണത്തിന് മേലെയുള്ള ഒരു അവസ്ഥ പ്രദാനം ചെയ്യാനായിട്ട് സാധിക്കില്ല. നമ്മുടെ ഈ ഭൗതിക ലോകത്തിന്റെ ഉള്ളിൽ എന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾക്ക് ദേവതമാരുടെ അടുത്തേക്ക് പോവാം. പക്ഷെ അതിന് മേലെ ഭഗവാന്റെ താമത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അതിന് ആരെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ? ഭഗവാനെ കൊണ്ട് മാത്രമാണ് സാധിക്കുള്ളൂ. അപ്പൊ ഒരു മുക്തി ലഭിക്കണം, ഈ എന്താണ് ജന്മ മൃത്യു ജരാ വ്യാധി ഈ സൈക്കിളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ അത് ആർക്ക് മാത്രമാണ് നമുക്ക് തരാൻ സാധിക്കുള്ളൂ? ഭഗവാൻ ശ്രീകൃഷ്ണന് മാത്രമാണ് തരാൻ സാധിക്കുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കണം. അതാണ് ഇവിടെ പറയുന്നത്. യോ യോ യാം യാം തനും ഭക്ത ശ്രദ്ധയാർജിതും ഇച്ഛതി തസ്യ തസ്യാചലം ശ്രദ്ധാം താമേവാവിദധാമ്യഹം. ഞാൻ പരമാത്മരൂപേണ സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നു. ഏത് ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാനാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇപ്പൊ ആർക്കെങ്കിലും തോന്നുകയാണ് എനിക്ക് കുറച്ച് ധനം വേണം, അപ്പൊ എനിക്ക് കുബേരനാവണം, അതായത് നിറയെ പൈസ വേണം എന്നൊക്കെ ആൾക്ക് തോന്നി കഴിഞ്ഞിട്ട് അയാള് ലക്ഷ്മി പൂജ നടത്തുന്നു, കുബേര പൂജ നടത്തുന്നു. അപ്പൊ ഇങ്ങനത്തെ ഒരു പൂജ നടത്താനുള്ള ബുദ്ധി തരുന്നത് ആരാണെന്നാ പറയുന്നത്? ഭഗവാനാണെന്നാണ് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ്? അറ്റ്ലീസ്റ്റ് വന്നു കഴിഞ്ഞിട്ട് ആരെങ്കിലും ഒരാളെ ആശ്രയിക്കുന്നുണ്ടല്ലോ നമ്മൾക്ക് മേലെ, ഞാനല്ല ഭഗവാനെ ആശ്രയിക്കണം എന്നുള്ള ഒരു ബോധം അവർക്ക് അറ്റ്ലീസ്റ്റ് വരുന്നുണ്ട് അല്ലെ ആ സമയത്ത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഏത് ദേവതമാരാണോ ആഗ്രഹിക്കുന്നോ ആ മൂർത്തിയിൽ പൂർണ്ണമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ട് അവർ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാനാണ്. ഇപ്പൊ നിറയെ ഇത് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാ ഇതിലും കൃഷ്ണന്റെ അമ്പലത്തിന്റെ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ശിവന്റെ അമ്പലം ഉണ്ടാവും. നോക്കിക്കോളൂ. നമ്മൾ ഗുരുവായൂര് നമ്മളെ മമ്മിയൂര് പറയും അല്ലെ, അതുപോലെ എവിടേക്ക് ഒരു പ്രധാന കൃഷ്ണക്ഷേത്രങ്ങളുണ്ടോ അതിന്റെ അടുത്തൊക്കെ ശിവൻ. അപ്പൊ ശിവനാണ് എല്ലാം പ്രൊട്ടക്ട് ചെയ്യുക എന്നാണ് പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ പൂർണ്ണമായും ചെറുപ്പകാലം മുതൽക്ക് തന്നെ ശിവനെ ആരാധിച്ചു വരുന്ന ആൾക്കാര് അൾട്ടിമേറ്റ്ലി ഭഗവാനിൽ എത്തുന്നു പറയും. കാരണം ഭഗവാൻ അത് ശിവദേവൻ തന്നെ അനുഗ്രഹം തന്ന് നമ്മളെ ഭഗവാനിലേക്ക് എത്തിക്കും എന്നാണ് പറയുന്നത്. നിറയെ പേര് അങ്ങനെ കാണാം. ശിവൻ ദേവനെ ആരാധിച്ചിരുന്ന ആൾക്കാർ, അവരെ ഭക്തന്മാർ ആയിരുന്ന ആൾക്കാർ നിറയെ പേര് വന്നിട്ട് ഭഗവാന്റെ അടുത്ത് എത്തും. കാരണം ഭഗവാൻ ഏറ്റവും വലിയ വൈഷ്ണവൻ എന്ന് പറയുന്നത് ശിവദേവനാണ്. ശിവദേവൻ എപ്പോഴും എന്താ ചെയ്തുകൊണ്ടിരിക്കുക? അപ്പൊ എന്താണ് ഇപ്പൊ ഭഗവാനെ പറ്റി ശിവദേവനെ പറ്റിയിട്ട് പറയുമ്പോൾ എപ്പോഴും എന്താ പറയാന്നുണ്ടെങ്കിൽ അവരോട് ദേവനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കാര്യം സാധിക്കും. ഇത്ര എന്താ കാരണം എന്ന് അറിയോ? കാരണം അവരെപ്പോഴും ധ്യാനത്തിലിരിക്കുകയായിരിക്കും, രാമ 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 എന്നാണ് ഭജിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഇടയിൽ വന്നിട്ടുള്ള ഡിസ്റ്റർബൻസുകളാണ് ഇവര് എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ചോദിക്കുന്നത്. അപ്പൊ ആ ധ്യാനത്തിന് മുടക്കം വരാണ്ടിരിക്കാൻ ആരെന്ത് ചോദിച്ചാലും കൊടുക്കും. ഇത്ര അങ്ങനെയാണ്, അത്രയും കാരുണ്യവാനാണ് എന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഭഗവാനോട്, അപ്പോ ആ ശിവദേവനോട് നമ്മൾ ഭഗവാന്റെ ഭക്തി ചോദിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായും നമുക്ക് ഭക്തി ലഭിക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ആ ഒരു ഇത് ചെയ്യുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അതായത് ഒരു പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാൻ തന്നെയാണ് എന്ന് പറയുകയാണ് ഭഗവാനോട്. സർവശക്തനായ ഭഗവാൻ എന്തിനാണ് ജീവാത്മാക്കൾക്ക് ഭൗതിക സുഖാനുഭവത്തിന് വേണ്ടി വിഭവങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്? ഭഗവാൻ അത്തരം സൗകര്യങ്ങൾ നൽകുന്നില്ല എങ്കിൽ സ്വാതന്ത്ര്യത്തിന് അർത്ഥമില്ലെന്ന് തന്നെയാണ് ആ ചോദ്യത്തിന് യുക്തമായ മറുപടി. അപ്പൊ നമുക്ക് ചോദിക്കാം അല്ലേ, നമ്മൾ എന്തിനാ, ഭഗവാൻ അറിയാലോ നമ്മൾ തെറ്റാണ് ചെയ്യണേന്നുള്ളത്, ഈ ഭൗതിക സുഖങ്ങളിൽ മുഴുകി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇവിടെ കഷ്ടപ്പെടാൻ തന്നെ പോണേന്നുള്ളത്, പിന്നെ എന്തുകൊണ്ടാണ് ഭഗവാൻ നമ്മൾക്ക് അതിനുള്ള സൗകര്യങ്ങൾ തരുന്നത് എന്നുള്ളതാണ് ചോദ്യം. അതാണ് പറയുന്നത്. അപ്പൊ അല്ലാന്നുണ്ടെങ്കിൽ സ്വാതന്ത്ര്യം പിടിച്ചു വെച്ച് ഇരിക്കുന്ന മാതിരിയല്ലേ ഉണ്ടാവുക. അപ്പൊ ആദ്യം എന്താ ചെയ്യുന്നത്? ഭഗവാൻ എല്ലാ സ്വാതന്ത്ര്യങ്ങളും നമ്മൾക്ക് തരികയാണ്. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ അനുഭവിക്കൂ. അത് കഴിഞ്ഞിട്ട് മനസ്സിലാക്കുക ഇതല്ല, നമ്മൾക്ക് വേറൊരു സ്ഥലം ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് തിരിച്ചു വരൂ എന്നാണ് ഭഗവാൻ നമ്മളോട് പറയുന്നത്. പക്ഷെ ഭഗവാന്റെ ആത്യന്തിക നിർദ്ദേശം ഭഗവത്ഗീതയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഒരു ദേവന് തന്നിഷ്ടപ്രകാരം അനുഗ്രഹങ്ങൾ നൽകാൻ കഴിവില്ല. അതാണ് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോ ഏത് ദേവന്മാരാണെന്നുണ്ടെങ്കിലും ഭഗവാന്റെ സാങ്ഷൻ ഇല്ലാണ്ട് നമ്മൾക്ക് ഏതും തരാനായിട്ട് സാധിക്കില്ല. ഭഗവത് ഇച്ഛയ്ക്ക് അനുസരിച്ചല്ലാതെ ഒരു പുൽക്കൊടി പോലും അനങ്ങുകയില്ലെന്ന് പറയപ്പെടുന്നു. സർവഭൂതങ്ങളുടെയും ഹൃദയത്തിൽ വാഴുന്നവനായ കൃഷ്ണനാണ് മനുഷ്യരിൽ ഓരോ ദേവതന്മാരോടുമുള്ള സവിശേഷ ഭക്തി ഉണ്ടാക്കുന്നത്.
ജീവാത്മാവും ദേവതയും ഭഗവാന്റെ ഇംഗിതത്തിന് വഴങ്ങുന്നു എന്നേയുള്ളൂ, അവർ സ്വതന്ത്രരല്ല. അപ്പൊ നമ്മളെക്കാളും കുറച്ചും കൂടി എന്താണ് ഭക്തന്മാരാണ് ഭഗവാന്മാര്, ദേവന്മാരെന്നേ ഉള്ളൂ. നമ്മൾ ദേവന്മാർ, നമ്മൾ ആരാധിക്കുന്ന ദേവതന്മാരെന്നേ ഉള്ളൂ. പക്ഷെ അവർക്ക് ഒരിക്കലും ഫുൾ പവർ ഇല്ല. ഫുൾ പവർ ആരുടെ കയ്യിലുള്ളത്? ഭഗവാനിലാണ് ഉള്ളത്. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് നമ്മൾക്ക് ഒരു ആഗ്രഹം അവർ നിറവേറ്റി തരുന്നതെന്ന് മനസ്സിലാക്കണം. അപ്പൊ ഭഗവാൻ അറിയാണ്ട് ഒരു കാര്യം പോലും നടത്താനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ഇപ്പൊ എന്ത് വേണം? നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഭഗവാനെ സമീപിച്ച പോരെ. അപ്പൊ നമ്മൾ ഭഗവാനോട് നേരിട്ട് സമ്പർക്കം വെക്കുക, ഭഗവാന്റെ പൂജകൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾക്ക് യോഗ്യതയുള്ളതാണെങ്കിൽ ഭഗവാൻ തീർച്ചയായിട്ടും നമ്മൾക്ക് തരും. സതയാ ശ്രദ്ധയാ യുക്ത തസ്യാരാധനമീഹത്തെ ലഭതേ ചാതത കാമാൻ മയ്യൈവ വിഹിതാൻ ഹിതാൻ. അങ്ങനെ വിശ്വാസം അനുസരിച്ച് ഒരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരും. വാസ്തവത്തിൽ ഈ അഭിഷ്ടം നിറവേറ്റുന്നതും ഞാൻ തന്നെ. നമ്മൾ വിചാരിക്കും ഒരു ദേവനെ നമ്മൾ പൂജിക്കുന്നു അല്ലെ, വിഘ്നങ്ങളൊന്നും നടത്താൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് ആ ആഗ്രഹം നമ്മൾ നടക്കുത്തുമ്പോഴും ആരാണ് നടത്തി തരുന്നതാണ് പറയുന്നത്? അതും ഭഗവാൻ തന്നെയാണ്. നമ്മുടെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ് എന്ന് മാത്രം, അത് ഡയറക്റ്റ് ആയിട്ടല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഹരേ കൃഷ്ണ. നമ്മൾ വായിച്ചു അല്ലെ? ഭഗവാന്റെ അനുവാദമില്ലാതെ ദേവന്മാർക്ക് സ്വഭക്തന്മാരുടെ അഭീഷ്ടങ്ങൾ നിറവേറ്റാനാവില്ല. ബുദ്ധി കുറഞ്ഞവർ ഇതറിയാതെ വിഡ്ഢികളെ പോലെ ഫലാകാംക്ഷികളായി ദേവന്മാരെ സേവിക്കുന്നു. ജീവാത്മാക്കൾ തങ്ങൾക്ക് അർഹിക്കാത്തത് ആഗ്രഹിക്കുകയും കൃഷ്ണൻ നേരിട്ട് അവ സബലീകരിക്കാതെയും വരുമ്പോഴാണ് അവരിങ്ങനെ ചെയ്യുന്നത്. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ ബാക്കിയുള്ള ദേവതന്മാരെ വേഗം ആശ്രയിക്കുന്നത്? വേഗ കാര്യം നടക്കും എന്നുള്ളത് കൊണ്ടാണ്. ചിലപ്പോൾ നമ്മൾക്ക് തോന്നും കൃഷ്ണൻ ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല, നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും നമ്മൾക്ക് കാര്യം നടക്കുന്നില്ല. എന്താണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഇപ്പൊ നമ്മൾ പറയാണ്, ഇപ്പൊ നമ്മൾ പറഞ്ഞൂലേ ഒരു ചെറിയ കുട്ടിക്ക് നല്ല കോൾഡ് ആൻഡ് ഫീവർ ഉണ്ട്, നമ്മളെ വീട്ടില് എന്താണ് അച്ഛനും അമ്മയാണെന്നുണ്ടെങ്കിൽ ഒരു ഐസ്ക്രീം ഒന്നും വാങ്ങിച്ചു കൊടുക്കാൻ ഒട്ടും കൂട്ടാക്കില്ല. എന്നാൽ നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും അതിഥികൾ വന്നിട്ടുണ്ടെന്ന് വിചാരിക്കും. അപ്പൊ നമ്മുടെ അതിഥികൾ വന്നിട്ടുണ്ട്, അപ്പൊ അവരമ്മാമ്മമാരോ അമ്മായിമാരോ ആരോ വന്നു കഴിഞ്ഞപ്പോ കുട്ടി ഇങ്ങനെ വാശി പിടിച്ചിട്ട് പറഞ്ഞു എനിക്ക് അത് വാങ്ങിച്ചു തരണം. അപ്പൊ അവർക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു സെന്റിമെന്റ്സ് കുട്ടിയുടെ മേലെ, അവർ വേഗം ഒരു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കുകയാണ് കടയിലേക്ക് പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ. പക്ഷെ അവന്റെ അമ്മയാണെങ്കിൽ ഒരിക്കലും അത് വാങ്ങി കൊടുത്തിട്ടുണ്ടാവില്ല അല്ലെ? എന്താ കാരണം? കാരണം എന്താണെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് കോൾഡ് കൂടും. അതിന്റെ ഫുൾ കോൺസിക്വൻസസ് അനുഭവിച്ചിട്ടുള്ളത് ആരാണ്? അമ്മയ്ക്കാണ്. അമ്മയ്ക്കാണ് ആ കുട്ടിയുടെ മുമ്പത്തെ പാസ്റ്റ് അറിയുക. അവർ ഇങ്ങനെയൊക്കെയാണ് ഈ കുട്ടിയുടെ അവസ്ഥ ഉണ്ടാവുക എന്നുള്ളത് അറിയുന്നത്. പക്ഷെ വന്ന ഒരു അതിഥിക്ക് വന്നിട്ട് ഇത്ര സിവിയർ ആയിട്ട് അതിനെക്കുറിച്ച് അറിയണമെന്നില്ല. അവരെന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് അറിയണ്ട, അവർ സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വാങ്ങിക്കൊടുക്കും. അതുപോലെയാണ് നമ്മൾ ദേവതമാരെന്നാണ് പറയുന്നത്. കാരണം നമ്മളുടെ കൂടെ പരമാത്മാ രൂപത്തില് പൂർണ്ണമായും എപ്പോഴും കൂടെയുള്ളത് ആരാണ്? ഭഗവാനാണ്. കോടാടിന് കൂടി ജന്മങ്ങളായിട്ട് നമ്മളുടെ കൂടെ പരമാത്മാ രൂപത്തിലുള്ളത് ഭഗവാനാണ്. ആ ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമ്മൾക്ക് യോഗ്യത ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് തരുള്ളൂ. നമുക്ക് നല്ലതാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രമാണ് നമുക്ക് സാധനം കിട്ടുള്ളൂ. എന്നാൽ മറ്റ് ദേവതമാരെന്ന് പറയുന്നത് ഭഗവാന്റെ ഓഫീസേഴ്സ് ആണ്. അവര് പറയും ഇന്ന കാര്യമാണ്. ഇപ്പൊ അതൊരു നമ്മുടെ വീട്ടിൽ വന്ന ഒരു അതിഥി നമ്മൾക്ക് ഒരു ചോക്ലേറ്റ് വാങ്ങിച്ചു തരുന്ന മാതിരിയാണ്. അപ്പൊ അവരെ സംബന്ധിച്ചുള്ള ബന്ധം അത്രയേ ഉള്ളൂ. അവിടെ നമ്മളുടെ നല്ലതും ചീത്തയും കൂടി ആലോചിക്കുന്ന ആരാണ്? ഭഗവാനാണ്. ആ രീതിയിലാണ് നമ്മൾ കാണേണ്ടത് എന്നാണ് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് അപ്പൊ നമ്മൾക്ക് അർഹിക്കാത്ത ഒരു സാധനം നമ്മൾക്ക് ഭഗവാൻ തരില്ല? അർഹിക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾക്ക് വന്നു കഴിഞ്ഞാൽ അതിന്റെ ദോഷം നമുക്ക് ഉണ്ടാവും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾക്ക് തരാത്തത്. അല്ലാണ്ട് ഒരു ഗ്രഡ്ജ് വെച്ചിട്ട് തരാതിരിക്കുന്നതല്ല എന്ന് മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ടാണ് നമ്മളോട് എന്ത് പറയുന്നത്? പൂർണ്ണമായും ഭഗവാനെ ആശ്രയിക്കുക. ആ ഭഗവാനാണ് നമ്മളുടെ കൂടെ പരമാത്മാ രൂപത്തിൽ എപ്പോഴും കൂടെയുള്ളത്. അപ്പൊ നമ്മൾക്ക് എന്താണോ യോഗ്യത, എന്താണോ നമ്മൾക്ക് ലഭിക്കേണ്ടത്, അത് പൂർണ്ണമായിട്ടും അറിയുന്നത് ഭഗവാന് മാത്രമാണ്. അന്തബന്ധുഫലം തേഷാം തദ്ഭവത്യൽപ മേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്തായാന്തി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവും മാത്രമേ. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകത്തെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ നാമത്തെത്തുന്നു. എന്താണ് അന്തവന്തു ഫലം തേഷാം? ഏറ്റവും ആ അവസാന കാലത്ത് നമ്മൾ ആരെയാണോ ആരാധിക്കണത് മൂഢന്മാരാണെന്ന്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ദേവന്മാരെ ആരാധിക്കുന്ന ആൾക്കാർ മൂഢന്മാരാണ്. കാരണം എന്താണ്? അവർക്ക് ഈ ഭൗതിക ലോകത്തിന്റെ ഉള്ളിൽ തന്നെ എപ്പോഴും ഇരിക്കേണ്ടി വരും. അതിന് മേലെയോ പോവാൻ പറ്റില്ല. തുച്ഛവും ക്ഷണിക്കാണ്. അവർക്ക് മാക്സിമം എന്താ ഉണ്ടാവാൻ പറ്റുക? ബ്രഹ്മലോകം വരയ്ക്ക് അവർക്ക് പോവാനുള്ള അനുഗ്രഹം കൊടുക്കാൻ പറ്റും ബ്രഹ്മാവിനെ അല്ലെ? അതിന് മേലെ ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോ എന്താണ് ആ കിട്ടുന്ന ഫലം എന്ന് പറയുന്നത് തുച്ഛവും ക്ഷണികവുമാണ്. അപ്പൊ എന്താണ്? ആ ദേവന്മാരുടെ ലോകത്തേക്ക് നമുക്ക് എത്താന്ന് മാത്രമാണ് പറ്റുള്ളൂ. പക്ഷെ അവിടുത്തെ പുണ്യങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീണ് തിരിച്ച് എവിടേക്ക് തന്നെ വരണം? ഈ ഭൗതിക ലോകത്തേക്ക് വരണം.
പക്ഷെ എന്നാലോ ഭഗവാന്റെ ഭക്തന്മാരോ ഭഗവാൻ ആരാധിക്കുന്നവരോ ഭഗവത് ധാമത്തിലേക്ക് എത്തും. അതാണ്. അപ്പൊ നമ്മൾക്ക് മുക്തി വേണമെന്നുണ്ടെങ്കിൽ, ഭഗവാന്റെ അടുത്തെത്തണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഓൺലി നമ്മൾ ആ പരമദിവ്യോത്തമപുരുഷനായ ഭഗവാനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. സൂര്യോപാസന ചെയ്യുന്നവർ സൗരമണ്ഡലത്തിലും ചന്ദ്രോപാസകർ ചന്ദ്രമണ്ഡലത്തിലും എത്തുന്നത് പോലെ ഇന്ദ്രനെയോ മറ്റേതെങ്കിലും ദേവന്മാരെയോ ആരാധിക്കുന്നവരും അതത് ദേവന്മാരുടെ ഗ്രഹങ്ങൾ പോകും. കൃഷ്ണഭക്തന്മാർ അത്യുത്കൃഷ്ടമായ ഭഗവത് ധാമത്തിലേക്കും ചെന്ന് ചേരും. ഇവിടെ വ്യക്തമാകുന്നു. അപ്പൊ ഈ ഭഗവത് ധാമത്തിൽ പോയാൽ മാത്രമാണ് നമ്മൾക്ക് വീണ്ടും മരണമില്ലാത്ത അവസ്ഥ, ഒരു അമരത്വം എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. കൃഷ്ണഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവ ആരാധകന്റെ നേട്ടവും എത്ര വ്യത്യസ്തമാണ്. അതാണ് നമ്മൾക്ക് തോന്നും, ഇതിനേക്കാൾ സൂഹിക്കാനല്ലേ നമ്മൾ പോകുന്നത്, അവിടെ സ്വർഗലോകങ്ങളിലൊക്കെ എത്ര സുഖമാണ്, 10,000 കൊല്ലം 1,00,000 വർഷമൊക്കെ അവിടെ സുഖിച്ച് ജീവിക്കാം. കറക്റ്റാണ്. എന്നാൽ അത് കഴിഞ്ഞാലോ വീണ്ടും ഇവിടേക്ക് തന്നെ വരണ്ടേ? വീണ്ടും ഈ ജന്മമൃത്യു ജരാവ്യാധിയ സൈക്കിളിൽ നമ്മൾ ഓടിക്കൊണ്ടിരിക്കണം അല്ലേ? അപ്പൊ അതിനേക്കാൾ നല്ലത് എന്താണ്? ആദ്യം തന്നെ ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഈ ഇതൊന്നും ഇല്ലാത്ത, ഈ കഷ്ടപ്പാടുകളൊന്നും ഇല്ലാത്ത ഒരു ലോകത്തേക്ക് പോകല്ലേ ഏറ്റവും നല്ലത്. ഹരേ കൃഷ്ണ മാതാജി. നമ്മൾക്ക് തരുന്നുണ്ട് അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി, അപ്പൊ നമ്മൾ അവിടെ അവിടെ ഗോലോക വൃന്ദാവനത്തില് ഞാൻ എന്ന ഭാവം ഉണ്ടായിട്ട് തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ എന്ന ഭാവം വന്നിട്ടാണ് നമ്മൾ ഇവിടേക്ക് വന്നേന്ന് പറയുന്നില്ല, അത് ശരിയാണോ? അങ്ങനെയല്ല മാതാജി, നമ്മുടെ ഏറ്റവും ആദ്യം നമ്മൾ വരുന്നത്, ആദ്യം സൃഷ്ടി നടന്നത് അവിടെയാണെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ ഇവിടെ വന്ന് തിരിച്ചെത്തി. അതുകൊണ്ടാണ് ഇനി പൂർണ്ണമായും നമ്മൾക്ക് എന്താണ്, നമ്മളെ കുറിച്ച് അറിയണം. ഇനി ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്നുള്ള ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പരിപൂർണ ശുദ്ധരായാൽ മാത്രമാണ് നമ്മൾക്ക് അവിടേക്ക് തിരിച്ചു പോകുമ്പോൾ പറ്റുള്ളൂ മാതാജി. പക്ഷെ ഇനി പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും അവിടേക്ക് തിരിച്ചു വരാൻ പോകുന്നില്ല. കാരണം നമ്മൾക്ക് ആ അറിവ് നമ്മൾക്ക് എത്തണം. അതിനു വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം പൂർണ്ണ ശുദ്ധരായി കഴിഞ്ഞിട്ട് ഇപ്പൊ ഇതിനേക്കാളും നല്ലൊരു സ്ഥലത്തേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരിക്കലും ഒരു ചീത്ത സ്ഥലത്തേക്ക് നമ്മൾ തിരിച്ചു വരുമോ? ഇല്ല. ഇപ്പൊ നമ്മൾക്ക് ഈ ഭൂലോകത്തെ കുറിച്ചുള്ള പൂർണ്ണമായ അറിവ് നമ്മൾക്ക് ലഭിച്ചു കഴിഞ്ഞു അല്ലെ? അപ്പൊ നമ്മൾ പറയുന്നുണ്ടല്ലോ, നമ്മുടെ ശരീരത്തിൽ നിന്ന് ഈ ജീവൻ പുറത്തേക്ക് പോയി കഴിയുമ്പോൾ ആ ജീവന് അതിനു മുമ്പത്തെ എല്ലാ ജന്മങ്ങളെ പറ്റിയുള്ള ഓർമ്മകളും ഉണ്ടാവും. അപ്പം അങ്ങനത്തെ ഒരു അറിവോട് കൂടിയിട്ട് പൂർണ്ണമായും ഇനി തെറ്റുകളൊന്നും ചെയ്യില്ല, ഇനി ഭഗവാന്റെ അടുത്ത് പോയി ഇരിക്കും എന്നുള്ള ആ ഒരു അവസ്ഥയിൽ എത്തിയ ഒരാൾ മാത്രമാണ് അവിടേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ മാതാജി. അവിടെ എത്തുമ്പോൾ അപ്പൊ നമ്മൾക്ക് ആ അറിവുണ്ടാവും, നമ്മുടെ പൂർവ്വ ജന്മങ്ങളെ കുറിച്ചുള്ള ബോധവും ഉണ്ടാവും ആ സമയത്ത്. അപ്പൊ ഒരിക്കലും അങ്ങനെ ചെയ്യുന്ന ഒരാൾ ഒരിക്കലും വീണ്ടും തിരിച്ചു വരില്ലല്ലോ ഇങ്ങോട്ട്. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഭഗവാന്റെ പോലെ നമുക്ക് പൂർവ്വജന്മങ്ങളെ കുറിച്ചുള്ള അറിവുണ്ടാവും അല്ലേ? എല്ലാം ഉണ്ടാവും മാതാജി. പൂർണ്ണമായിട്ട് ഭഗവാന്റെ അതേ ഇതല്ലേ നമ്മൾക്ക് കിട്ടുന്നത്, എല്ലാ ഗുണങ്ങളും ഉണ്ടല്ലോ നമ്മൾക്ക്. അതുകൊണ്ട് ഇപ്പൊ നമ്മൾക്കില്ല. കാരണം ഇപ്പൊ എന്താ, നമ്മൾ 3 പ്രകൃതി ഗുണങ്ങളുടെ അടിയിലാണുള്ളത്. അതുകൊണ്ടാണ് നമ്മൾക്ക് ഓർമ്മയില്ലാത്തത് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അവ്യക്തം വ്യക്തിമാപന്നം മന്യന്തേ മാമബുദ്ധയക പരം ഭാവമജാനന്ദോ മമാവ്യയ മനുത്തമം. പരമദിവ്യോത്തമ പുരുഷനായ ഞാൻ ഒരിക്കൽ അവ്യക്തിഗതനായിരുന്നു എന്നും പിന്നീടാണ് വ്യക്തിയായതെന്നും എന്നെ മനസ്സിലാക്കാത്ത മന്ദബുദ്ധികൾ കരുതുന്നു. അക്ഷയവും അത്യുന്നതവുമായ എന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെ പറ്റി അല്പജ്ഞാനികൾക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ എന്താ പറയുന്നത്? പരമദിവ്യത്വമായ ഒരിക്കൽ അവ്യക്തം. അപ്പൊ എന്താ വിചാരിക്കുന്നത്? ഭഗവാൻ എന്ന് പറയുന്നത് രൂപമില്ലാത്ത ഒരാളായിരുന്നു, പിന്നെ രൂപം വന്നു എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങനെയല്ല. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഭഗവാന്റെ രൂപം എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഏത് രൂപം വേണമെങ്കിൽ എപ്പോ വേണമെങ്കിൽ എടുക്കാം. അതുപോലെ തന്നെ ഭഗവാന്റെ യഥാർത്ഥ രൂപം എന്ന് പറയുന്നത് നമ്മൾ ഗോലോക വൃന്ദാവനത്തിലുള്ള ആ ത്രിഭംഗ ശ്യാമ ആ ഓടക്കുടലുള്ള രൂപമാണ് ഭഗവാന്റെ യഥാർത്ഥ രൂപം എന്നാണ് പറയുന്നത്. ആ രൂപത്തിൽ നിന്നാണ് എല്ലാം വന്നത്. നമ്മൾ പറഞ്ഞല്ലോ ആദ്യത്തെ ചതുർവ്യൂഹമൊക്കെ എന്നല്ല പറഞ്ഞില്ലേ, അപ്പൊ വന്നേന്നാണ് പറയുന്നത്. പക്ഷെ ഈ ഭഗവാൻ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, നമ്മളുടെ ശരീരം എന്ന് പറയുന്നത് ഓരോ തവണയും നമ്മൾക്ക് ഓരോ ശരീരം ലഭിക്കുമ്പോൾ അത് പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ശരീരമാണ്. ആ ശരീരങ്ങൾ നശിക്കുന്നതാണ്. എന്നാൽ ഭഗവാൻ എന്ന് പറയുന്നത് സച്ചിദാനന്ദ സ്വരൂപനാണ്. അപ്പൊ ഭഗവാൻ ഏത് രൂപം എടുത്തു കഴിഞ്ഞാലും സച്ചിദാനന്ദ സ്വരൂപമാണ്. അതിന് നമ്മളുടെ മാതിരി നശിച്ചു പോകുന്ന ഒരു ശരീരമല്ല ഭഗവാനുള്ളത്. അപ്പൊ ഭഗവാന്റെ ശരീരം എന്ന് പറയുന്നത് അക്ഷയാണ്, അത്യുന്നതാണ്. അത് മനസ്സിലാക്കാത്ത ആൾക്കാരാണ് വിചാരിക്കുന്നത് മനുഷ്യനെ പോലെ ഒരാളാണ് ഭഗവാൻ എന്ന് വിചാരിക്കുന്നത്. അത് തെറ്റാണ് എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഭഗവാൻ കൃഷ്ണൻ തന്റെ യഥാർത്ഥ രൂപത്തിലാണ് ഇവിടെ അർജുനനെ ഉപദേശിക്കുന്നത്. മൂഢരായ അവ്യക്തിഗത ബ്രഹ്മവാദികൾ ഭഗവാൻ വ്യക്തിഗതനല്ലെന്ന് സിദ്ധാന്തിക്കുന്നു. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നിന്ന് അനുഗ്രഹത്തിന്റെ ഒരു പൊടിയെങ്കിലും ലഭിച്ചവന് അങ്ങയുടെ വ്യക്തിപ്രഭാവം മനസ്സിലാകും. പരമസത്യമായ ഭഗവാൻ കൃഷ്ണൻ സാകാരനാണ്, വ്യക്തിയുമാണ് എന്ന് ഇവിടെ വ്യക്തമാക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എനിക്കും ഒരു രൂപമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ്? പരമസത്യമായ ഭഗവാൻ കൃഷ്ണൻ സാകാരനാണ്, രൂപമുണ്ട്.
ഒരു വ്യക്തിയുമാണ്. എന്നാൽ എന്താണ് ഭഗവാന്റെ പ്രത്യേകത? എന്താണ്? ഭഗവാന് ഏത് രൂപം വേണമെങ്കിലും സ്വീകരിക്കാം. അതായത് നമ്മളുടെ മാതിരി ഒരു രൂപത്തില് എന്താ പറയാ, ആ ഒരു രൂപം മാത്രമാണ് ഭഗവാനുള്ളൂ എന്നുള്ള ലെവലിൽ ഇരിക്കേണ്ട ആവശ്യമില്ല. ഭഗവാനും വിചാരിച്ചു കഴിഞ്ഞാൽ ഇപ്പോ നരസിംഹമൂർത്തിയായിട്ട് വന്നു, വാമനമൂർത്തിയായിട്ട് വന്നു, മത്സ്യാവതാരമായിട്ട് വന്നു, അല്ലെ, കൂർമാവതാരമായിട്ട് വന്നു. അപ്പൊ ഏത് രൂപം വേണമെങ്കിലും ഭഗവാൻ എന്തൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ടോ അത് ഏത് രൂപത്തിൽ വേണമെങ്കിലും ഭഗവാന് പ്രത്യക്ഷപ്പെടാനായിട്ട് സാധിക്കും. എന്നാൽ ആ ഭഗവാന്റെ ശരീരം എന്ന് പറയുന്നത് പഞ്ചഭൂത നിർമ്മിതമല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതഃ മൂഢോയം നാഭിജാനാതി ലോകോ മാമജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വയ്ക്കുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാനെന്ന് അവർ അറിയുന്നതുമില്ല. ഇനി എന്താ പറയണേ ഭഗവാൻ? ഭഗവാനെ കാണാൻ കിട്ടാന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. എന്താ ഭഗവാൻ ഇവിടെ പറയുന്നത്? നാഹം പ്രകാശ സർവസ്യ. ബുദ്ധി ഇല്ലാത്ത ആൾക്കാർക്കും മൂഢന്മാർക്കും, അതായത് ഭഗവാൻ ഇല്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് ഒരിക്കലും ഭഗവാനെ കാണിച്ചു കൊടുക്കില്ല എന്നാണ് പറയുന്നത്. അവരെത്ര തലകുത്തിയിരുന്ന് ശ്രമിച്ചു കഴിഞ്ഞാലും ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. കാരണം നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ കാരുണ്യം വേണം. ആ ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് ഭഗവാൻ നമുക്ക് വെളിവാക്കി തരുള്ളൂ. അപ്പൊ എന്താ പറയാ, ഭഗവാൻ എന്ത് ചെയ്യുന്നു? അവരെ മറച്ചു. ഇപ്പൊ രാവണൻ, ഇപ്പൊ ഒന്നും വേണ്ട, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ധൃതരാഷ്ട്രം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഗീത പറയുന്ന സമയത്ത് മുഴുവൻ പൂർണ്ണമായും എന്താണ് ധൃതരാഷ്ട്രൻ ഉണ്ട്, അല്ലെ? സഞ്ജയ് മുഴുവൻ ഗീത ധൃതരാഷ്ട്രനോടാണ് പറയണത്. ഈ ഗീത മുഴുവൻ, ഭഗവത്ഗീത മുഴുവൻ കേട്ട് കഴിഞ്ഞിട്ടും ആ ധൃതരാഷ്ട്രക്ക് എന്തെങ്കിലും ഒരു ചേഞ്ച് വന്നു? സഞ്ജയൻ ശുദ്ധഭക്തനായി, അല്ലെ? ഏറ്റവും അവസാനം ഒരുപാട് എക്സൈറ്റഡ് ആവുന്നുണ്ട്. എനിക്ക് എന്റെ കണ്ണിൽ നിന്ന് ഇപ്പോഴും കൂടി വെള്ളം വരികയാണ് ആ ഭഗവാനെ കുറിച്ച് ആലോചിച്ചു കഴിഞ്ഞാല്. എന്റെ ശരീരം ഇങ്ങനെ പുളകം കൊള്ളുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട് സഞ്ജയൻ. ഇത് ഭഗവാന്റെ ആ രൂപം ആലോചിച്ച്. എന്നാൽ ധൃതരാഷ്ട്രക്ക് എന്തെങ്കിലും ഒരു എഫക്ട് വന്നോ? ഇല്ല. എന്താ കാരണം? നമ്മളുടെ മനസ്സിൽ ഭഗവാനെ കുറിച്ച് അറിയാൻ ആഗ്രഹമില്ലെങ്കിൽ, ഭഗവാന്റെ അടുത്തേക്ക് എത്താനുള്ള ആഗ്രഹം ഇല്ല എന്നുണ്ടെങ്കിൽ ഭഗവാൻ ഒരിക്കലും നമ്മൾക്കത് തരില്ല എന്നാണ് പറയണത്. അപ്പൊ നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം വന്നിട്ടുണ്ടെങ്കിൽ അതും ഭഗവാന്റെ കാരുണ്യാണെന്ന് മനസ്സിലാക്കണം. ഇങ്ങനത്തെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാന്ന് പറയുന്നത് നമ്മൾക്ക് തോന്നുന്നു വളരെ നിസ്സാരമുണ്ടെങ്കിൽ, പിന്നെ എന്താ മറ്റേ ക്ലാസ്സുകൾ മാറിയല്ല? അങ്ങനെയല്ല. ശരിക്കും ഭഗവത്ഗീത ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണം. നമ്മൾ പറയില്ല, ചില അമ്പലത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഭഗവാൻ വിചാരിച്ചാലാണ് നമ്മൾ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് നമ്മൾ പറയും, അല്ലെ, പൊതുവെ. അതുപോലെ തന്നെയാണ് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ഒരു ക്ലാസ്സിൽ വന്ന് ഇരിക്കാനും അത് കേൾക്കാനുമുള്ള ഭാഗ്യം നമ്മൾക്ക് ഉണ്ടാവുള്ളൂ എന്ന് മനസ്സിലാക്കണം ആദ്യം. അപ്പൊ എന്താ ചെയ്യാ? ഭഗവാൻ യോഗമായതുകൊണ്ട് ഇപ്പൊ ശരിയാണ്. ഇപ്പൊ യശോദാമ്മയുടെ കാര്യം ആലോചിച്ച് നോക്കൂ. അവരൊക്കെ ഭഗവാന്റെ ലീലകളെല്ലാം കണ്ടതാണ്, അല്ലെ? അമാനുഷിക ലീലകളാണ്. ഈ ഗോവർദ്ധന പർവ്വതം ഒരു കുട്ടി ഒരു ചെറുവിരലിലോ 7 ദിവസം ഉയർത്തിപ്പിടിക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമാണോ? അത് കഴിഞ്ഞിട്ടും അത് ഭഗവാനാണ് അല്ല ചെയ്തതെന്നാണ് അവർ വിചാരിച്ചിരുന്നത്. അത് എന്താ കാരണം? നമ്മൾക്ക് അങ്ങനെ വിശ്വസിക്കാൻ പറ്റുമോ? ഇപ്പൊ എന്തായാലും അങ്ങനത്തെ ഒരു അച്ഛനും അമ്മയും എന്താ വിചാരിക്കുക, എന്റെ കുട്ടി ഒരു അമാനുഷിക കുട്ടിയാണ്, എന്തായാലും എന്തോ ദൈവിക ശക്തി ഉണ്ട്, നമ്മൾക്ക് എന്തായാലും ഡൗട്ട് തോന്നും. പക്ഷെ അവർക്ക് ഡൗട്ടേ തോന്നിയിട്ടില്ല. എന്താ കാരണം? ഭഗവാൻ യോഗമായി കൊണ്ട് മറച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ വായയിൽ നമ്മൾ ഫുൾ പ്രപഞ്ചം കണ്ടു, അല്ലെ, യശോദാമ്മ. അത് കഴിഞ്ഞിട്ടും അയ്യോ എന്റെ കുട്ടി എന്ന് പറഞ്ഞിട്ട് എടുക്കുമ്പോ അവരത് മറന്നുപോയിരുന്നു. ആ പ്രപഞ്ചം കണ്ടതൊക്കെ അവര് മറന്നേ പോയി. അതെന്തുകൊണ്ടാണ്? ഭഗവാന്റെ യോഗമായാണത്. അപ്പൊ ഭഗവാൻ എന്താണ്, ഒരു കുട്ടിയുടെ ഒരു ബാലലീലകൾ ആ അച്ഛനും അമ്മയും ആസ്വദിക്കുന്ന വിധത്തില് അവരെ മറവിയിൽ കൊണ്ടുവച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ഓരോ ഗോപന്മാരും ഓരോ ഗോപികമാരും അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഭഗവാന്റെ മായ മറച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമ്മൾക്ക് അതിന് മേലെ ഒന്നും നമ്മൾക്ക് അറിയാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പം എന്താണ് യഥാർത്ഥത്തിലുള്ള ഭഗവാനെ ആരും അതിൽ നിന്ന് മറച്ചു വെക്കും? ഭഗവാൻ വിഡ്ഢികളിൽ നിന്നും ബുദ്ധിയില്ലാത്തവരിൽ നിന്നും മറച്ചു വെക്കും എന്നാണ് പറയുന്നത്. കൃഷ്ണൻ ഭൂമിയിൽ ഉണ്ടായിരുന്നപ്പോൾ തന്നെ കുറച്ചു പേർ മാത്രമേ അദ്ദേഹത്തെ ഭഗവാനാണെന്ന നിലയിൽ മനസ്സിലാക്കിയിരുന്നുള്ളൂ. ഭക്തിയില്ലാത്തവർക്കും സാധാരണ ജനങ്ങൾക്കും ഇത് വെളിവായിട്ടില്ല. പരമാനന്ദത്തിന്റെ ഉറവിടം എന്ന നിലയിൽ അദ്ദേഹത്തെ ദർശിക്കാൻ കഴിഞ്ഞത് ഭക്തന്മാർക്ക് മാത്രമായിരുന്നു. മൂഢരായ മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ നിന്ന് അന്തരംഗ ശക്തി ഭഗവാനെ മറച്ചു വെച്ചു. ഇതാണ് അന്തരംഗ ശക്തി എന്ന് പറയുന്നത്. ഉള്ളിലത്തെ ഇന്റേണൽ പൊട്ടൻസി എന്നാണ് പറയുക. ശരിക്കും ഈ അന്തരംഗ ശക്തിയുടേതായിട്ടാണ് നമ്മൾ ആരെ പറയാ? രാധാദേവിയെ പറയുക കേട്ടോ. ബഹിരംഗ ശക്തിയുടേതായിട്ടാണ് ദുർഗാദേവിയെ പറയുക. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ ഭൗതിക ലോകത്തിന്റെ മാതാവായിട്ട് നമ്മൾ എപ്പോഴും ദുർഗാദേവിയെ പറയുന്നത്. അത് മായ. അപ്പൊ അതിൽ നിന്ന് മേലേക്ക് പോകലാണ് നമ്മുടെ ദൗത്യം ശരിക്കും പറഞ്ഞാല്. ബ്രഹ്മജ്യോതിസാകുന്ന അന്തരംഗ ശക്തിയാൽ
ആന്തരശക്തിയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് അല്പബുദ്ധിയായ അദ്വൈതികൾക്ക് കാണാൻ കഴിയുന്നില്ല. അപ്പൊ എന്താണ് ഭഗവാൻ ആ ബ്രഹ്മജ്യോതിസാകുന്ന ആന്തരശക്തി കൊണ്ട് ഇതിനെ മൂടിക്കുകയാണെന്ന് പറയുന്നത് ഭഗവാന്റെ. അതായത് ആ വെളിച്ചത്തിൽ ഭഗവാന്റെ ശരിക്കുള്ള മുഖം കാണാനായിട്ട് സാധിക്കില്ല. അതായത് ഒരു സൂര്യപ്രകാശം എന്ന് പറയുന്ന ഒരു 10 മണി സമയത്ത് നമ്മൾ സൂര്യനെ കാണുമ്പോൾ അതിന്റെ ഉള്ളിലത്തെ ആ ഒരു ഡിസ്ക് ഒന്നും നമുക്ക് കാണാൻ സാധിക്കില്ലല്ലോ. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ആ സൂര്യനെ അറിയുന്നത്? പ്രകാശമായിട്ടാണ്. എന്നാൽ അതാണോ ശരിക്കും സൂര്യദേവന്റെ രൂപം എന്ന് പറയുന്നത്? അല്ല. അപ്പൊ അതുപോലെ മായ കൊണ്ട് മറയ്ക്കപ്പെടുന്നു. അപ്പൊ ഈ ഒരു ഈ എന്താ പറയാ ഒരു എനർജിയാണ്, ആ പ്രകാശമാണ് ഭഗവാൻ എന്ന് ആ ആൾക്കാർ തെറ്റിദ്ധരിക്കുകയാണ് എന്നാണ് പറയുന്നത്. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദന കർശന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായിരുന്നതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്, പക്ഷേ എന്നെ ആർക്കും അറിയാൻ വയ്യ. അപ്പൊ ഇതാണ് ഭഗവാനും നമ്മുടെ വ്യത്യാസം പറയാണ് ഇപ്പോ. എന്നാൽ സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാന് എല്ലാവരുടെയും പാസ്റ്റ് അറിയാം, പ്രസന്റ് അറിയാം, ഫ്യൂച്ചർ അറിയാം. എന്നാൽ നമ്മളിപ്പോ നമ്മുടെ അടുത്ത നിമിഷം എന്താണെന്ന് പോലും അറിയില്ല, ഭഗവാനെ കുറിച്ചും അറിയില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അനേകം കോടി വർഷങ്ങൾക്ക് മുമ്പ് വിവസ്വാൻ എന്ന സൂര്യദേവന് ഉപദേശം നൽകിയത് കൃഷ്ണൻ ഓർക്കുന്നുണ്ടെന്ന് 4-ാം അധ്യായത്തിൽ നിന്നറിയാം. പരമാത്മാ രൂപേണ സർവ്വഭൂതങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാന് എല്ലാ ജീവാത്മാക്കളെയും അറിയാം. കോടാനുകോടി മനുഷ്യരിൽ കുറച്ചുപേരെ ജീവിതത്തിന്റെ പരിപൂർണതയ്ക്ക് വേണ്ടി യജ്ഞിക്കാറുള്ളൂ. നമ്മൾ പറഞ്ഞില്ലേ, മനുഷ്യാനാം സഹസ്രേഷു കശ്ചിത് യദതി സിദ്ധയെ യദതാമഭി സിദ്ധാനാം കച്ചിം മാമേത്തി തത്വതഃ എന്നുള്ള ശ്ലോകത്തിന്റെ അർത്ഥമാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ പരിപൂർണത നേടിയ 1000 പേരിൽ ഒരുവന് മാത്രമേ കൃഷ്ണന്റെ യാഥാർത്ഥ്യം അറിയാൻ കഴിയുള്ളൂ. അതാണ് ഭഗവാനെ പൂർണ്ണമായിട്ടും ആ ലെവലിലും ഭഗവാൻ അറിയിച്ചു തരണം എന്നുണ്ടെങ്കിൽ അത്രയും ഭക്തി ഉണ്ടാവണം. നമ്മളുടെ ഉള്ളിൽ ഒരു കളമുഖം പോലും ഉണ്ടാവരുത്. ആ ഭാവം പൂർണ്ണമായിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ കൃഷ്ണാവബോധം ഇല്ലെന്നിരിക്കിൽ കൃഷ്ണനെ പരമപുരുഷനായി അറിയാൻ കഴിയാതെ വരും. അപ്പൊ എന്താണ് കൃഷ്ണാവബോധം ഇല്ല എന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് അറിയാനായിട്ട് നമുക്ക് സാധിക്കില്ല. മറ്റുള്ള ദേവതമാരെയാണ് നമ്മളും ഭഗവാനെ അറിയുക എന്നാണ് പറയുന്നത്. ഇച്ഛാദ്വേഷസമുത്തേന ദ്വന്ദ്വമോഹേന ഭാരത സർവഭൂതാനി സമ്മോഹം സർഗേയാന്തി പരന്തപ. ഹേ ശത്രുഞ്ജയനായ ഭാരത, എല്ലാ ജീവജാലങ്ങളിലും ജനനം മുതൽക്കേ രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളാൽ വ്യാമോഹിതരാകുന്നു. അപ്പൊ നമ്മളെ ഈ ഭൗതിക ലോകത്തുള്ള നമ്മൾക്ക് അറിയാം അല്ലെ, എല്ലാത്തിലും ദ്വന്ദ്വമുണ്ട്. ഒന്ന് നല്ലതെന്നുണ്ടെങ്കിൽ മറ്റൊന്ന് ചീത്തയുണ്ട് അവിടെ. എപ്പോഴും നമ്മളൊരു കമ്പാരിസൺ ആണ്, റിലേറ്റീവ് ആണ് ഈ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കണം. ഒരാളുടെ സൗന്ദര്യം നമ്മൾ എങ്ങനെയാ പറയുക? മറ്റൊരാളെ കമ്പയർ ചെയ്തിട്ടാണ്. അയാളെ കമ്പയർ ചെയ്താൽ ഇയാളെ കാണാൻ നന്നായിട്ടുണ്ട് അല്ലെ, അങ്ങനെയാണ് പറയുക. കാരണം അവിടെ പൂർണ്ണത എന്ന് പറയുന്നത് ഒന്നില്ല നമ്മളുടെ ഈ ഭൗതിക ലോകത്തില്. അതുപോലെ തന്നെ ഏറ്റവും ശക്തിയുള്ള ഒരാളെന്ന് പറയുമ്പോൾ എന്താ പറയാ? അതിനേക്കാളും വീക്ക് ആയിട്ടുള്ള ഒരാളെ വെച്ചിട്ട് പറയും, ഇവനെ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് ശക്തി ഉണ്ടെന്ന് പറയും. അല്ലെങ്കിൽ ഏറ്റവും ശക്തി, ഏറ്റവും സൗന്ദര്യം, അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് നമ്മൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കില്ല ഈ ഭൗതിക ലോകത്തില്. എല്ലാം ദ്വന്ദ്ങ്ങളാണ് ഇവിടെ. അപ്പൊ അവിടെ എന്താ പറയുന്നത്? ശത്രുഞ്ജയനായ ഭാരത, എല്ലാ ജീവജാലങ്ങളും ജന്മം മുതൽക്ക് രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളാണ്. അപ്പൊ നമ്മൾക്ക് ഒന്നിനോട് ഇഷ്ടം തോന്നുന്നത് എന്തുകൊണ്ടാണ്? മറ്റൊന്നിനേക്കാൾ മെച്ചമാണെന്ന് തോന്നുന്ന സാധനങ്ങളോടാണ് നമ്മൾക്ക് ഇഷ്ടം എന്നാലോചിക്കണം അല്ലേ. അപ്പം അതുപോലെ തന്നെ കൂടുതൽ ഇപ്പം എന്റെ കയ്യില് കാറില്ല എന്ന് വെച്ചോളൂ, ഞങ്ങളുടെ വീട്ടിൽ കാറില്ല, നമ്മളെപ്പോഴും ബസ്സിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചെറിയ കാർ കിട്ടിക്കഴിയുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം അതിന് മുമ്പത്തെ ഒരു 2 വീലർ ആണ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇപ്പൊ എനിക്കൊരു കാറ് വന്നു. അപ്പൊ അതിനെ കമ്പയർ ചെയ്ത് ഞാൻ കുറച്ചും കൂടി റിച്ചായി എനിക്ക് തോന്നുകയാണ്, കംഫർട്ടബിൾ ആയിട്ട് എനിക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഈ കാറിന്റെ ഇത് വന്നു കഴിഞ്ഞാൽ അടുത്ത ലെവൽ കാർ ഞാൻ വാങ്ങി നിൽക്കും. ഇപ്പം മാരുതി കാർ വാങ്ങിയിരുന്ന ഞാൻ ഇപ്പൊ ഒരു എന്താണ് ഓടി കാർ വാങ്ങുന്ന ലെവലിലേക്ക് എനിക്ക് പൈസ കിട്ടി ഞാൻ അത്രയും വലിയൊരു കാർ വാങ്ങി കഴിഞ്ഞു കഴിഞ്ഞാല് ആ മാരുതി കാറിന്റെ അവസ്ഥ എന്താണ്? അപ്പോ അത് തുച്ഛാണ്, പിന്നെ അതിലേക്ക് കയറാനേ നമുക്ക് തോന്നില്ല. അപ്പം അതാണ്, ആപേക്ഷികമായിട്ടാണ് ഓരോന്നും പോയോണ്ടിരിക്കുക ഈ ലോകത്തില്. അപ്പൊ എല്ലാ ജീവജാലങ്ങളും അപ്പൊ എന്താണ് ഈ രാഗദ്വേഷങ്ങളായ ദ്വന്ദ്ങ്ങളില് വ്യാമോഹിതരാകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. പരിശുദ്ധ ജ്ഞാനമായ ഭഗവാന്റെ ദാസ്യമാണ് ജീവാത്മാവിന്റെ മൂലസ്വരൂപം. രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളിൽ നിന്നാണ് മായാശക്തി പ്രത്യക്ഷപ്പെടുന്നത്. ഇവയ്ക്ക് വഴങ്ങി മൂഢാത്മാവ് ഭഗവാനോട് ഏകീഭവിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒപ്പം തന്നെ കൃഷ്ണന്റെ ഭഗവത് ഭാവത്തിൽ ഈർഷ്യാലുവാകുകയും ചെയ്യും. അപ്പൊ ദ്വന്ദ്ങ്ങൾക്ക് വശപ്പെടുന്നവർ വെറും വിഡ്ഢികളാണ്, അവർക്ക് ഭഗവാനെ അറിയാൻ കഴിയില്ല. അപ്പൊ ഈ ദ്വന്ദ്ം വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള അറിവ് നഷ്ടപ്പെട്ടു എന്നാണ് അർത്ഥം. കാരണം എപ്പോഴും ഞാൻ എന്നുള്ള ഒരു ഭാവമാണ് നമ്മളെ ദ്വന്ദ്ങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതെന്ന് മനസ്സിലാക്കണം. ഞാൻ അയാളെക്കാളും നല്ലതാണ്. അതാണ് ആ ഒരു കമ്പാരിസൺ വരുമ്പോഴാണ് അവിടെ ദ്വന്ദ്ങ്ങൾ വരുന്നത്, മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ എല്ലാം നമ്മൾ കമ്പയർ ചെയ്യുക.
നമ്മളുടെ മക്കളുടെ പെർഫോമൻസ് നല്ലതാണോ ചീത്തയാണോ നമ്മൾ എങ്ങനെയാണ് തീരുമാനിക്കുന്നത്? അപ്പുറത്തെ വീട്ടിലത്തെ കുട്ടിയെക്കാളും നല്ലതാണോ ചീത്തയാണോ? ഇപ്പൊ ഒരു ക്ലാസ്സിൽ വന്നു കഴിഞ്ഞിട്ട് എല്ലാവർക്കും 30 മാർക്ക് 50 മാർക്കിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ട് 30 മാർക്കാണ് ഏറ്റവും കൂടുതൽ ടോപ്പ് മാർക്ക് വന്നിട്ടുള്ളത്. അത് എന്റെ മകനാണ് ലഭിച്ചതെന്നുണ്ടെങ്കിൽ അവൻ ടോപ്പർ എന്ന് ഞാൻ പറയും. ഹരേ കൃഷ്ണ. അടുത്ത ഒരു അതിലത്തെ സ്കൂളിലത്തെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ 50 മാർക്ക് വാങ്ങിയ ആളുണ്ടാവും. അപ്പൊ അവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴോ നമ്മുടെ കുട്ടിയുടെ അവസ്ഥ എന്താണ്? അത് മോശമാണ് അല്ലെ? ആ ഒരു ലെവലിലാണ്. ഇതാണ് ദ്വന്ദ്ങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഒരിക്കലും ഭഗവാനെ സംബന്ധിച്ച് ദ്വന്ദ്ങ്ങളില്ല എന്ന് മനസ്സിലാക്കണം. എല്ലാം പൂർണ്ണമാണ് അവിടെ. അപ്പം ആ പൂർണ്ണമല്ലാത്തടത്താണ് ദ്വന്ദ്ങ്ങൾ വരുന്നത്. പൂർണ്ണം എല്ലായിടത്ത് വന്നിട്ട് ദ്വന്ദ്ങ്ങൾക്ക് അതില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എപ്പോഴും എന്താണ്, നമ്മൾ എന്താ വിചാരിക്കുന്നത്? ഭഗവാൻ ഇല്ല, നമ്മളാണ് ചെയ്യുന്നത് എന്നുള്ള ഒരു തോന്നലാണ് നമ്മളെ ഭഗവാനിൽ നിന്ന് അകറ്റുന്നത്. അതാണ് പറയുന്നത് ഭഗവത് ഭവത് ഈശാലുവാകുന്നു. അപ്പൊ ഭഗവാനാണ് ഏറ്റവും പൂർണ്ണമായിട്ടുള്ളത്, ഏറ്റവും സൗന്ദര്യമുള്ളതെന്ന് ആക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾക്ക് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഭഗവാനിലെ മേലെ ഈർഷ്യാലുകളാണ് എന്ന് പറയുന്നത്. നമ്മൾ അറിയാതെ തന്നെ ഈർഷ്യാലുകളാണ്. അതുകൊണ്ടാണ് നമ്മൾ വലുതാണ് നമ്മൾ വിചാരിക്കുന്നത് അല്ലെ? നമ്മൾ വലുതാണെന്ന് നമ്മൾ വിചാരിക്കുന്നത് എന്തുകൊണ്ടാണ്? എനിക്കൊരു ശക്തിയുണ്ട്, എനിക്കൊരു കഴിവുണ്ട്. പക്ഷേ നമ്മൾക്ക് യഥാർത്ഥത്തിലുള്ള അറിവ് എന്താണ്? എല്ലാം ഭഗവാൻ തന്നതാണ്, അത് യൂസ് ചെയ്യാനുള്ള ഇത് മാത്രമാണ് നമ്മൾക്ക് തന്നിട്ടുള്ളൂ. അല്ലാണ്ട് നമ്മൾക്ക് പ്രത്യേകിച്ച് കഴിവുകളൊന്നുമില്ല. ഭഗവാന്റെ ആ കൺട്രോളിലാണ്. നമ്മൾക്ക് ഒരു കൈവിരൽ പോലും നമുക്ക് അനക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് നമ്മുടെ യഥാർത്ഥ അവസ്ഥ എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് അഹങ്കാരം ഉണ്ടാവില്ല. പക്ഷേ അതേ സമയത്ത് ഞാനാണ് ചെയ്യുന്നതെന്ന് വിചാരിക്കുമ്പോൾ നമ്മൾക്ക് അഹങ്കാരം വരുന്നു അല്ലെ? അപ്പൊ അതുകൊണ്ടാണ് ഭഗവാന്റെ മേലെ ഈർഷ്യാലുക്കളാകുന്നു എന്ന് പറയുന്നത്. യേശാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ത്വന്ദ മോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢവ്രതാഃ. പൂർവ്വജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത് വ്യോമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. അപ്പൊ യഥാർത്ഥത്തിൽ ഭഗവാനെ അറിഞ്ഞ ഒരാൾ എന്താ ചെയ്യുക? പൂർവ്വജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാര് എന്ത് ചെയ്യുന്നു? അവരുടെ പാപഫലങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്നു, പാപഫലങ്ങൾ ഇല്ലാണ്ടാക്കുന്നു. എന്നിട്ടോ ദ്വന്ദ്വ വ്യാമോഹങ്ങളിൽ നിന്നും വിമുക്തരാകുന്നു. ഞാനാണ് എല്ലാം എന്നുള്ള ഭാവങ്ങളിൽ നിന്ന് അവരും വിമുക്തരായി ഭഗവാന്റെ സേവകർ മാത്രമാണ് എന്നുള്ള ഒരു ബോധത്തിലേക്ക് അവരെത്തുകയാണ്. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടു കൂടി എന്റെ സേവനത്തിൽ മുഴുകും. അപ്പൊ പൂർണ്ണമായും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ജീവിക്കും എന്നുള്ളതാണ് പറയുന്നത്. പാപികളും നിരീശ്വരവാദികളും മൂഢരും വഞ്ചകരുമായവർക്ക് രാഗദ്വേഷങ്ങളെ അതിക്രമിച്ചു പോകാൻ പ്രയാസമാണ്. യഥാർത്ഥത്തിൽ മുക്തനാവണമെന്ന് ആഗ്രഹിക്കുന്നവർ ഭക്തന്മാരെ സേവിക്കേണ്ടതാണെന്ന് ശ്രീമദ് ഭാഗവതം നിർദ്ദേശിക്കുന്നു. അപ്പൊ എന്താ പറയുന്നത്? യഥാർത്ഥത്തിൽ നമ്മൾ ഇവിടെ നിന്ന് മുക്തി നേടണമെന്നുണ്ടെങ്കിൽ, വീണ്ടും ഈ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് അമരത്വത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ശുദ്ധ ഭക്തന്മാരെ സേവിക്കണം. കാരണം ഭഗവാൻ ഏറ്റവും ഇഷ്ടമാരാണ്? ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെയാണ്. ഭഗവാനേക്കാളും ഇഷ്ടം ഭഗവാന്റെ ഭക്തന്മാരെയാണ്. അപ്പൊ ഭഗവാന് ശുദ്ധ ഭക്തന്മാരെ സേവിക്കണം. മൂലസ്വരൂപമായ ഭഗവത് ദാസ്യാവസ്ഥയെ മറക്കുന്നതാണ് ഏറ്റവും വലിയ ഈശ്വര നിയമലംഘനമെന്ന് അവ്യക്തിഗതവാദികൾക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ നമ്മളെന്താ അവസ്ഥ? നമ്മൾ ശരി, നമ്മുടെ യഥാർത്ഥ സ്വരൂപം എന്താണ്? ഭഗവാന്റെ സേവകനാണ്. ഭഗവാന് വേണ്ടി സേവ ചെയ്യുക എന്നുള്ളതാണ്. അത് മറക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. അത് മറക്കാതെ എന്ത് ചെയ്യണം? പൂർണ്ണമായും ഭക്തി സേവനങ്ങളിൽ ഏർപ്പെടണം എന്നാണ് പറയുന്നത്. ചരാമരണമോക്ഷായ മാമാസിത്യയതന്തിയേ തേ ബ്രഹ്മ തദ്വിദു കൃഷ്ണ മധ്യാത്മം കർമ്മ ചാകിലം. വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ ഭക്തിപരിതമായ സേവനത്താൽ എന്നെ ആശ്രയിക്കുന്നു. ആധ്യാത്മികമായ പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണ ജ്ഞാനമുള്ള ഇവർ വാസ്തവത്തിൽ ബ്രഹ്മം തന്നെ. അപ്പൊ എന്താണ്? വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്ന് മോചനം നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുക, ശുദ്ധ ഭക്തി ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എന്ത് ചെയ്യണം? ഒരു ആത്മീയ ഗുരുവിനെ സ്വീകരിക്കണം. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യണം. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം പൂർണ്ണമായും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുക. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ കുറിച്ച് പൂർണ്ണജ്ഞാനമുള്ളവർ വാസ്തവത്തിൽ ബ്രഹ്മം തന്നെ. അപ്പം ഭഗവാനെ കുറിച്ച് പൂർണ്ണമായ അറിവ് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഭഗവാൻ തുല്യരായി തീരും എന്നാണ് പറയുന്നത്. ശുദ്ധഭക്തന്മാർ അഭൗതികമായ ബ്രഹ്മബോധാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നവരായതുകൊണ്ട് അഭൗതികങ്ങളായ പ്രവർത്തനങ്ങളെ പറ്റി അവർക്ക് നന്നായി അറിയാം. വാസ്തവത്തിൽ കൃഷ്ണാവബോധപൂർവ്വം പ്രവർത്തിക്കുന്നവരെ ബ്രഹ്മൻ എന്ന് വിളിക്കപ്പെടാൻ അർഹനായിട്ടുള്ളൂ. അതായത് പൂർണ്ണമായും ഭഗവാന് വേണ്ടി സമർപ്പിക്കുക. നമ്മൾക്ക് വേണ്ടി എന്നുള്ളത്, ഞാൻ എന്നുള്ള ബോധം ഉണ്ടാവില്ല അവർക്ക് എന്നുള്ളതാണ്. ഞാൻ എനിക്ക് എന്നുള്ള ബോധം നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുമ്പോൾ തന്നെ നമ്മൾ ശുദ്ധഭക്തന്മാരായി തീരും. കാരണം ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല. എനിക്ക് എന്ന് പറയുമ്പോഴാണ് എന്റെ നേരെ ഒരു ഇത് വരുന്നത് അല്ലെ? എനിക്ക് എന്തെങ്കിലും വേണം, ഞാൻ അവരെക്കാളും മേലെ പോകണം. ആ ഞാൻ എന്നുള്ള ഭാവം നമ്മളിൽ നിന്ന് മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും തുല്യരാണ്. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്.
സാധിഭൂതാദിദൈവം മാം സാധിയജ്ഞം ച യേ വിദുഃ പ്രയാണകാലേ പിച്ചമാം തേ വിദുർയുക്ത ചേതസഃ. എന്നെ അറിയുകയും എപ്പോഴും എന്നെക്കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. ഇത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ലാസ്റ്റ് ഭാഗം, മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. ഭഗവാൻ എന്താ പറയുന്നത്, മരണസമയത്ത് സ്മരിക്കുന്നത് എത്ര ഇമ്പോർട്ടന്റ് ആണെന്നുള്ളത് അടുത്ത അധ്യായം നമ്മൾക്ക് പഠിപ്പിച്ചു തരും കേട്ടോ. അപ്പൊ മരണസമയത്ത് പോലും ഭഗവാന്റെ ഒരു ഓർമ്മ വരും. ആർക്ക്? എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഭക്തി സേവനങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്ക്. അപ്പൊ എല്ലാ പ്രപഞ്ചങ്ങളുടെയും നിയന്താവാരാണ്? ഭഗവാനാണ്. ഈ ദേവന്മാരെ സൃഷ്ടിച്ചതും ഭഗവാനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്ക് മരണസമയത്ത് പോലും ഭഗവാന്റെ ഓർമ്മ വരും എന്നാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവർ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ മാർഗത്തിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കുകയില്ല. നമുക്ക് മനസ്സിലായി ഇവിടുന്ന് എന്തായാലും നമ്മൾ രക്ഷപ്പെട്ടേ ആവണം, വേറെ വഴിയില്ല അല്ലെ. അപ്പൊ അതിനുവേണ്ടി അതിനുള്ള പ്രയത്നങ്ങൾ എത്രയും നേരത്തെ ചെയ്യാൻ തുടങ്ങുന്നുവോ അത്രയും നല്ലതാണ്. കാരണം നമ്മൾക്ക് എത്ര സമയം അവശേഷിച്ചിട്ടുണ്ടെന്ന് നമ്മൾക്ക് അറിയില്ല. ഇപ്പോഴേ ഒരുപാട് വൈകി കഴിഞ്ഞു. അപ്പൊ ഇനി നമ്മൾക്ക് നഷ്ടപ്പെടുത്താനായിട്ട് ഒരു മിനിറ്റ് പോലും ഇല്ല എന്ന് ആദ്യം മനസ്സിലാക്കണം. കൃഷ്ണാവബോധവാനായ ഒരാൾക്ക് മരണസമയത്ത് കൃഷ്ണനെ വിസ്മരിക്കാൻ കഴിയില്ല. അതാണ്. അപ്പൊ എന്താ പറയുന്നത്, ഭഗവാനെ കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്ന ഒരാൾക്ക് എന്താ, നമ്മൾ എപ്പോഴും എന്താണ് ഒരാൾ എന്തിനെ കുറിച്ചിട്ടാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അത് എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവും അല്ലേ. അപ്പം നമ്മൾ ഹരേ കൃഷ്ണ ജപിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ രാത്രി ഉറക്കത്തിലാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് എണീറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ആദ്യം ഒരു ഹരേ കൃഷ്ണ എന്നുള്ളതാണ് തന്നെയാണ് വരിക. അപ്പൊ ഒരിക്കലും ഭഗവാനെ കുറിച്ച് സ്മരിക്കുന്ന ഒരാൾ ഒരിക്കലും ഭഗവാനെ വിസ്മരിക്കില്ല. അതുകൊണ്ട് അയാൾ സ്വാഭാവികമായി ഭഗവത് നാമമായ ഗോലോക വൃന്ദാവനത്തിൽ എത്തിച്ചേരും. ഒരാൾക്ക് എങ്ങനെ തികച്ചും ബോധവാനാകാം എന്നതാണ് ഈ 7-ാം അധ്യായത്തിന്റെ വിഷയം. അപ്പൊ എന്താ നമ്മളെ പഠിപ്പിച്ചത്? എങ്ങനെ കൃഷ്ണാവബോധത്തിൽ നമ്മുടെ മനസ്സിനെ കൊണ്ടുവരണം എന്നുള്ളതാണ് നമ്മൾക്ക് പറഞ്ഞു തന്നത്. കൃഷ്ണാവബോധം വളർന്നു വരുമ്പോൾ ജീവാത്മാവിന് മനസ്സിലാവും താൻ കൃഷ്ണനെ മറന്നുപോയത് കൊണ്ടാണ് ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് അധീനപ്പെട്ട ബദ്ധനായതെന്ന്. അപ്പൊ കൃഷ്ണാവബോധം നമ്മൾ സ്ഥിരമായിട്ട് ആ ഭക്തി സേവനങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ലൈഫിൽ മാറ്റങ്ങൾ വരും. ആ മാറ്റങ്ങൾ വരുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവും നമ്മൾ ഒരുപാട് നടക്കില്ല എന്ന് വിചാരിച്ച കുറെ കാര്യങ്ങളൊക്കെ നടക്കുന്ന മാതിരി നമ്മൾക്ക് മനസ്സിലാവും. അപ്പം നമ്മൾക്ക് അറിയാം എന്തെന്ന്, കാരണം ഭഗവാനെ മറന്നു പോയത് കൊണ്ടാണ് ഇത്രയും നാൾ ഞാൻ കഷ്ടപ്പെട്ടിരുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാൻ തുടങ്ങി ഞാൻ ഭക്തി സേവനങ്ങൾ ചെയ്തുകൊണ്ട് വരുമ്പോ എന്റെ ജീവിതത്തിൽ വളരെയധികം നല്ല മാറ്റങ്ങൾ വരുന്നു എന്നുള്ളത് മനസ്സിലാവും ഓരോരുത്തർക്കും എന്നാണ് പറയുന്നത്. അപ്പൊ പൂർണ്ണമായും ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിക്കുക ലൈഫ് എന്നുള്ളതാണ് പറയുന്നത്. ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുക. ശുദ്ധ ഭക്തി കൊണ്ട് മാത്രമാണ് ഭഗവാനെ കീഴ്പ്പെടുത്താനായിട്ട് നമ്മൾക്ക് സാധിക്കുള്ളൂ. ഈ ജന്മ മൃത്യു ജരാവ്യാധി ഈ ജനന മരണ സൈക്കിളിൽ നിന്ന് നമ്മൾക്ക് മുക്തി നേടാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമ്മുടെ ചോദ്യങ്ങൾ എടുക്കാം. ഹരേ കൃഷ്ണ. ആദ്യത്തെ ചോദ്യമാണ് ഹരേ കൃഷ്ണ. കേൾക്കാൻ സാധിക്കുന്നുണ്ടോ? അത് ആരോ രണ്ട് ഡിവൈസ് ഓൺ ചെയ്തിട്ടുണ്ട് മാതാജി. അത് നിങ്ങൾ മ്യൂട്ട് ചെയ്ത് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ എക്കോമാരി വരുന്നുണ്ട്. ഒരു മിനിറ്റ്. ഓക്കെ, ഇപ്പൊ ഈ എക്കോ ഇല്ലല്ലോ? ഇല്ല ഇപ്പൊ ഇല്ല. അത് ആരോ ഒരാളുടെ ഡിവൈസിൽ നിന്നാണ് പ്രോബ്ലം വരുന്നത്. അത് രണ്ട് ഡിവൈസ് ഓൺ ചെയ്യുമ്പോഴാണ് പൊതുവെ അങ്ങനെ വരിക. ഓക്കെ, ആദ്യത്തെ ചോദ്യം, അതീന്ദ്രിയ ജ്ഞാനം എന്നാൽ എന്താണ്? പറയൂ. ഹരേ കൃഷ്ണ. ഭഗവാനെ കുറിച്ചുള്ള അറിവ്. ഭൗതിക പ്രപഞ്ചത്തെയും അതിന്റെ പിന്നിലുള്ള ചേതനയെയും ഈ രണ്ടിന്റെയും ഉറവിടത്തെയും കുറിച്ചുള്ള അറിവാണ് സമഗ്രമായ ജ്ഞാനം. ഇതാണ് അതീന്ദ്രിയ ജ്ഞാനം. ഭൗതിക പ്രപഞ്ചത്തെയും അതിന് പിന്നിലുള്ള ചേതനയെയും ഈ രണ്ടിന്റെയും ഉറവിടത്തെയും കുറിച്ചുള്ള അറിവാണ് സമഗ്രമായ ജ്ഞാനം. ഇതാണ് അതീന്ദ്രിയ ജ്ഞാനം. നോട്ട് ചെയ്തോ? രണ്ടാമത്തെ ശ്ലോകത്തിലാണ് അത് വരിക.
ഭൗതിക പ്രപഞ്ചത്തെയും അതിന് പിന്നിലുള്ള ചേതനയെയും ഈ രണ്ടിന്റെയും ഉറവിടത്തെയും കുറിച്ചുള്ള അറിവാണ് സമഗ്രമായ ജ്ഞാനം. ഇതാണ് അതീന്ദ്രിയ ജ്ഞാനം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, നവവിധ ഭക്തി ഏതെല്ലാം? ശ്രവണം, കീർത്തനം, വന്ദനം, ദാസ്യം, അർച്ചനം. ഇതാണോ മാതാജി? അർച്ചനം, വന്ദനം, സാക്ഷ്യം, ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, ദാസ്യം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. സാഖ്യം, ആത്മനിവേദനം. ഇതാണ് നവവിധ ഭക്തി. നവവിധ ഭക്തിയിലെ ഏറ്റവും ആദ്യത്തെ നമ്മൾ പറയാ ഏതാണ്? ശ്രവണം. ശ്രവണത്തിന് ഏറ്റവും കൂടുതൽ ആരെയാണ് പറയാ? ശുഗമഹർഷി. ശ്രവണം പറയാൻ നമ്മൾ പരീക്ഷിത് മഹാരാജാവിനെയാണ് പറയാ മാതാജി. കീർത്തനത്തിനാണ് സുഖദേവ ഗോസ്വാമി പറഞ്ഞു കൊടുത്തില്ലേ, അപ്പൊ കീർത്തനത്തിനാണ് സുഖദേവ ഗോസ്വാമി പറയാ. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം. വിഷ്ണു സ്മരണം എന്ന് പറയുമ്പോൾ എപ്പോഴും പ്രഹ്ലാദ മഹാരാജാവിനെയാണ് പറയുക. കാരണം ഗർഭപാത്രത്തിൽ ഇരുന്നുകൊണ്ട് തന്നെ അപ്പ തൊട്ടേ ഭഗവാനെ കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ. ആ സ്മരണം, അപ്പൊ ഭഗവാന്റെ സ്മരണയാണ് എപ്പോഴും പ്രഹ്ലാദ മഹാരാജാവിന് ഉണ്ടാവുക എന്നാണ് പറയുന്നത്. ഏത് കണ്ടീഷനിലും ആണ് വിഷ്ണു സ്മരണ. പാദസേവനം ലക്ഷ്മി ദേവിയാണ് പറയുക. അർച്ചനം പറയാ നമ്മൾ പൃഥു മഹാരാജാവിനാണ് പറയാ അർച്ചനം. വന്ദനം എന്ന് പറയുന്നത് അക്രൂരൻ ആണ് പറയാ വന്ദനത്തിന് പറയാ. അർച്ചനം പൃഥു മഹാരാജാവ് മാതാജി. അർച്ചനം, വന്ദനം. വന്ദനം വന്നിട്ട് അക്രൂരനെ പറയാ. അർച്ചനം, വന്ദനം. ദാസ്യം, ദാസ്യത്തിന് എപ്പോഴും ഹനുമാനാണ് നമ്മൾ പറയുക. സാഖ്യം അർജുനൻ. ആത്മനിവേദനം ബലി മഹാരാജാവ്. സ്വയം സമർപ്പിക്കല്ലേ ചെയ്തത്, തല കാണിച്ചു കൊടുക്കല്ലേ, അതുകൊണ്ട് ബലി മഹാരാജാവിനെ പറയും. ഇതെല്ലാം പൂർണ്ണമായും ചെയ്തിരുന്നത് അംബരീഷ് മഹാരാജാവാണ്. നവവിധ ഭക്തി എല്ലാം എടുത്തു കഴിഞ്ഞാലും അതിനെ പൂർണ്ണമായിട്ട് ചെയ്തിരുന്ന ഒരാളെന്ന് പറയുന്നത് അംബരീഷ് മഹാരാജാവാണ്. സാഖ്യം മാതാജി. സാഖ്യം അർജുനൻ മാതാജി. സാഖ്യം എന്ന് പറഞ്ഞ സുഹൃത്ത് എന്നുള്ള ലെവലില് അത് അർജുനനാണ് പറയുക. ഓക്കെ, ഇനി 3 വിഷ്ണുമൂർത്തികൾ ആരെല്ലാം? കാരണ ഉദകസായി വിഷ്ണു. കാരണോദകസായി വിഷ്ണു. ഗർഭോദകസായി വിഷ്ണു. ക്ഷീരോദകസായി വിഷ്ണു. ഉദകസായി എന്നുള്ളതാണ് കേട്ടോ വരിക. കാരണോദകസായി വിഷ്ണു, ഗർഭോദകസായി വിഷ്ണു, ക്ഷീരോദകസായി വിഷ്ണു കേട്ടോ. ഇനി ഭഗവാനിൽ എല്ലാം ഇണക്കി ഓർക്കപ്പെട്ടിരിക്കുന്നു എന്നതിന് ഉദാഹരണം? പോലെ. അതെ, അതാണ് അമത്തപരതനം ആ ശ്ലോകാണത്. 7-മത്തെയോ 7-മത്തെ ശ്ലോകമാണ് കേട്ടോ അത്. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. ഇത്രയേ ഉള്ളൂ. 4 ക്വസ്റ്റ്യൻസ് അല്ലേ ഇട്ടിട്ടുള്ളൂ. ഹരേ കൃഷ്ണ. മാതാജി ഒരു സംശയം ചോദിച്ചോട്ടെ? മാതാജി ഒരു മിനിറ്റ് മാതാജി. ഹരേ കൃഷ്ണ.